भूतले श्रीमते भक्ति वेदांत स्वामिन् इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। जय कृष्ण बलराम जय कृष्ण बलराम, कृष्ण बलराम जय वृंदावन धाम। जय राधा गोविंद राधा गोविंद राधा। जय प्रभुपदा प्रभुपदा जय प्रभुपदा। जय गुरुदेवा जय गुरुदेवा। जय जय प्रभुपाद जय जय प्रभुपाद। नित्य गौर हरि बोल हरि बोल नित्य गौर हरि बोल। हरे कृष्ण। ഈശോപനിഷത്ത് മന്ത്രം 8. ഹരേ കൃഷ്ണ. അപ്പം മന്ത്രം 8 നമുക്ക് കടക്കാം. ശ്രീ രാധ ഗോവിന്ദ്. എല്ലാവരുടെ അടുത്ത് ഈശോപനിഷത്ത് പുസ്തകം ഉണ്ടോ? മലയാളത്തില ഇംഗ്ലീഷിലായിട്ട് ഉണ്ടോ? പുസ്തകം ഉണ്ടോ? ചെറിയ പുസ്തകം ഉണ്ടോ? ഓക്കെ. അപ്പൊ നമുക്ക് ഈശോപനിഷത്ത് പുസ്തകം ഉണ്ടെങ്കിൽ അതിലെ ഭാവാർത്ഥം 8ാം ശ്ലോകത്തിലെ ഭാവാർത്ഥം വളരെ വലുതായിട്ട് പ്രഭുപാദർ ഇങ്ങനെ നന്നായിട്ട് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് കൂടുതൽ വായിക്കുക. അത് നമുക്ക് 8ാമത്തെ മന്ത്രം പഠിക്കാം. സപര്യാഗ ചുക്രം അകയം അവ്രണം സപര്യാഗ ചുക്രം അകയം അവ്രണം അസ്നാവിരം ശുദ്ധം അപാപവിദ്ധം കവിർമാനസി പരിഭൂ സ്വയംഭൂ യഥാ തത്യോതോ അർത്ഥാൻ വ്യഥാതച് ചശ്വാദിഭയാ സമാഭ്യ അപര്യാഗാ ചുക്രം അകയം അവ്രണം അസ്നാവിരം ശുദ്ധമാ പാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തത്യർത്ഥോ അർത്ഥതാൻ വ്യതഥാശ്വതീഭ്യ സമാഭ്യ. സ ആ വ്യക്തി പരിജ്ഞാത് വസ്തുജ്ഞാനം നേടണം. ശുക്രം സർവശക്തൻ, അകായം ശരീരമല്ലാത്ത, അവ്രണം ദോഷരഹിതം, അസ്നാവിരം സിരകളില്ലാത്ത, ശുദ്ധം പരിശുദ്ധം, അപാപവിദ്ധം പാപരഹിതം, കവി സർവജ്ഞൻ, മനീഷി തത്വജ്ഞാനി, പരിഭൂ അഭ്യുന്നതൻ, സ്വയംഭൂ സ്വയം പര്യാപ്തൻ, യഥാർത്ഥമായ
അർത്ഥതാൻ അഭികാമ്യങ്ങൾ വ്യതഥാ നൽകുന്നു. ശ്വാസതീഭ്യ അനശ്വരമായ സമാഭ്യ സമയം. ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഉണ്ട്. വിവർത്തനം: അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്കു തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തരെ വസ്തുപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പം ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ശരീരമില്ലാത്തവൻ. അതെന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്? ഭഗവാൻ അപ്പം രൂപമില്ല എന്നാണോ? ഭൗതിക രൂപമല്ല, ഭൗതിക ശരീരമല്ല. പിന്നെ ഭഗവാന്റെ രൂപം എങ്ങനെയാ? അതീന്ദ്രിയമാണ്. എങ്ങനെയാണ് ബ്രഹ്മസംഹിത വർണ്ണിക്കുന്നത് ഭഗവാന്റെ രൂപത്തെ കുറിച്ച്? വെരി ഗുഡ്. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിര ഗോവിന്ദ സർവകാരണ കാരണം. മാതാജി പറഞ്ഞു സാർ, എന്താ പറയുന്ന സച്ചിദാനന്ദ വിഗ്രഹ. അപ്പം ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ അത് തന്നെയാണ് ആദ്യം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ, അല്ലെ? ബ്രഹ്മസംഹിത പരമദിവ്യോത്തമ പുരുഷന് അതീന്ദ്രിയമായ രൂപങ്ങളാണ് ഉള്ളത്. അപ്പം രൂപമില്ല എന്ന് പറയുന്നത് ഒരു കണക്കിന് കറക്റ്റാ. കാരണം ഭൗതിക രൂപ ഇല്ലാത്തത്, അല്ലെ? അതീന്ദ്രിയമായ രൂപം, സച്ചിദാനന്ദ വിഗ്രഹം. നമ്മളെങ്ങനെയാ? നമുക്ക് ഒരു സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്. നമ്മുടെ സ്ഥൂല ശരീരം എങ്ങനെയാ? ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാക്കി. സൂക്ഷ്മ ശരീരം മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം. ആത്മാവ് സച്ചിദാനന്ദൻ, അല്ലെ? അതാണ് നമ്മുടെ ശരീരം. അപ്പൊ നമ്മുടെ ശരീരവും നമ്മുടെ ആത്മാവും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇല്ല അല്ലെ? അപ്പം ഒന്ന് തന്നെയാണ്, അല്ലെ? കൃഷ്ണ എന്ന് പറയുമ്പോൾ കൃഷ്ണന്റെ അതായത് ആത്മാവ്, ശരീരം, നാമം എല്ലാം ഭഗവാൻ തന്നെ. അപ്പൊ ഭഗവാന്റെ ശരീരം ഇങ്ങനെ സച്ചിദാനന്ദ സ്വരൂപം. എന്താ അതിന്റെ അർത്ഥം? സത്ത് എന്താ? ചിത്ത് എന്താ? ആനന്ദം എന്താ? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. സത് ചിത് ആനന്ദ. സത് എന്ന് പറഞ്ഞ സത്യമായിട്ടുള്ള, സനാതനമായി, അതായത് തുടക്കമുള്ള അവസാനവുമില്ല. സത്. ചിത്, ചിത്തിന്റെ അർത്ഥം എന്താ അറിയോ? മനസ്സ്. പക്ഷെ ഇവിടെ സത്ത് നശിക്കാത്തത്, ചിത്ത് മനസ്സ്, മനസ്സ്. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് ജ്ഞാനം, ഏറ്റവും ജ്ഞാനമുള്ളവൻ. ആനന്ദമുള്ളവൻ. ശരി. അപ്പൊ സച്ചിത് ആനന്ദ വിഗ്രഹാണ് ഭഗവാൻ. നമ്മളും സച്ചിദാനന്ദമാണ്. കാരണം നമ്മളും മമേവാംശോ ജീവലോകെ ജീവഭൂത സനാതന, നമ്മളും ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് നമ്മളും ഒരു തരത്തിൽ സച്ചിദാനന്ദാണ്. നമ്മള് ആ ഗുണത്തിൽ മാത്രമാണ് സെയിം, നമ്മള് അളവിൽ ചെറുതാണ്. അതെന്ത് ഫിലോസഫിയാ? നമ്മൾ ഒരേ സമയം ഭഗവാനുമായിട്ട് ഒരുപോലെയുമാണ്, ഡിഫറെന്റ് എന്താ പറയാ വ്യത്യാസവുമാണ്. അതാണ് ഈ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായത്തിന്റെ തത്വം. ഏതാ അത്? ദ്വൈത ഫിലോസഫി അല്ല, അദ്വൈതവും അല്ല. വേറെന്താ? വേദിക്. ഭഗവാനെ എപ്പോഴും എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ഇല്ല, ആരോ പറഞ്ഞല്ലോ. അചിന്ത്യ ഭേദ അഭേദ തത്വം. വെരി ഗുഡ്. അചിന്ത്യ ഭേദ അഭേദ തത്വം. അതായത് അദ്വൈതം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളും പരമാത്മാവും ഒന്നാണ്, ശങ്കരാചാര്യരൊക്കെ പറഞ്ഞത്. അതല്ല. ദ്വൈത ഫിലോസഫി എന്താ? നമ്മളും പരമാത്മാവും വേറെ വേറെയാണ്. അതും ഒരു കണക്കിന് കറക്റ്റാ. പക്ഷെ നമ്മള് അചിന്ത ഭേദ അഭേദ തത്വം എന്ന് പറഞ്ഞാൽ നമ്മള് ഭഗവാനിലെ ഗുണത്തിൽ ഒരുമിച്ചിട്ടാണ്, ഒരേപോലെയാണ്. പക്ഷെ അളവില് നമ്മൾ വ്യത്യാസമാണ്. ക്വാളിറ്റിയിൽ നമ്മൾ സെയിം, ആ ക്വാണ്ടിറ്റിയിൽ ഡിഫറെന്റ്. അതാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം. അപ്പൊ അതാണ് ചൈതന്യ മഹാപ്രഭു പ്രചരിപ്പിച്ചത്. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ? ഭഗവാൻ അരൂപനല്ല. അതായത് മായവാദികളും പറയുന്നത് ഭഗവാന് രൂപമില്ലാന്ന്. പക്ഷെ ഭൗതിക രൂപമാണ്, നമ്മുടെ പോലുള്ള രൂപമല്ല ഭഗവാനുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ തന്റേതായ അതീന്ദ്രിയ രൂപമാണ് ഉള്ളത്, അല്ലെ? ഭഗവാന്റെ രൂപം അതീന്ദ്രിയമായ രൂപമാണ്. അപ്പം ഏതാ ഉദാഹരണം നിങ്ങൾക്കറിയാം? ഭഗവാൻ ചെറിയ രൂപത്തിൽ വന്നിട്ട് വലുതായത് ഏത് അവതാരമാണ്? അങ്ങനെ ചെറുതായിട്ട് വന്നു, പെട്ടെന്ന് വലുതായി. വാമനദേവൻ. വേറെ ഒരാളും കൂടെ. വേറെ ആരാ? മത്സ്യാവതാരം ചെറുതായി വന്നു, വലുതായി. പിന്നെ വേറൊരാളും കൂടെ, ബ്രഹ്മാവിന്റെ വരാഹമൂർത്തി. സുവർണ പ്രഭാതജി, കറക്റ്റ്. വരാഹദേവൻ. വരാഹദേവൻ ഇങ്ങനെ വന്നു? ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്ന് വന്ന് പെട്ടെന്ന് വലുതായി, അല്ലെ? അപ്പൊ ഭഗവാന് അത്രയും നമുക്ക് അങ്ങനെ പറ്റുമോ? ഇല്ല. പിന്നെ എവിടെയാണ് ഭഗവാൻ 4 കൈകളോടെ ചതുർഭുജനായിട്ട് വന്നിട്ട് പെട്ടെന്ന് ഒരു ചെറിയ കുട്ടിയായത്?
ദേവകി മാതാവിന്റെ വെരി ഗുഡ്. അവതാരം. കൃഷ്ണൻ അവതാരല്ല, കൃഷ്ണൻ അവതാരിയാണ് അല്ലെ, സ്വയം അവതാരി. അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് സർവ്വകാരണ കാരണം. ഈശോപനിഷന്റെ തുടക്കം നമ്മൾ എന്താ പഠിച്ചേ? ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഭഗവാൻ പൂർണ്ണമാണ്. ഭഗവാനിൽ ഉണ്ടായാലും അത് പൂർണ്ണമാണ്. ഭഗവാനിൽ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞതിന് ശേഷവും ഭഗവാൻ പൂർണ്ണമായി തന്നെ നിലനിൽക്കുന്നു അല്ലെ. ഒരു ദീപം കത്തിച്ചിട്ട് ഒരു അനേകായിരം ദീപങ്ങൾ കത്തിക്കുന്നത് പോലെ. പക്ഷെ ഭഗവാൻ അവതാരിയാണ്. അപ്പൊ ഭഗവാൻ അരൂപനല്ല, നമ്മുടെ പോലുള്ള രൂപമല്ല ഭഗവാനുള്ളത്, അതീന്ദ്രിയമായ രൂപമാണ് ഭഗവാനുള്ളത്. അപ്പൊ നമ്മൾ ഒരിക്കലും ഭഗവാന്റെ ലീലകള് നമ്മുടെ ലീലകളായിട്ട് ഒരിക്കലും താരതമ്യപ്പെടുത്താൻ പറ്റില്ല അല്ലെ. നാരദമുനി ഒരിക്കൽ ദ്വാരകയിൽ പോയില്ലേ? ആർക്കും കഥ അറിയോ? അപ്പൊ നാരദമുനി എന്താ കണ്ടത് ദ്വാരകയിൽ പോയപ്പോ? എല്ലാ ഗ്രഹങ്ങളിലും എല്ലാ വീട്ടിലും കൃഷ്ണനെ കണ്ടായിരുന്നു. എത്ര വീടുകളില്? 8. എട്ടോ? 16,008 16,108 ഗൃഹങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ 16,108 കൃഷ്ണന്മാര്. ഒരു ഗൃഹത്തിൽ നോക്കുമ്പോ സത്യഭാമന്റെ കൂടെ, ഒന്നിൽ നോക്കിയപ്പോ എന്താ പറയാ രുക്മിണിയുടെ കൂടെ, അങ്ങനെ ഭഗവാൻ. അപ്പൊ 16,108 ഗൃഹങ്ങളിലും ഭഗവാൻ ഉണ്ടായി. അതേസമയം ഭഗവാൻ ഗോലോകത്തും ഉണ്ട്, രാധാറാണിയുടെ കൂടെ. ഭഗവാൻ നമ്മുടെ എല്ലാ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട്. അണ്ടാന്തരസ്ഥ പരമാണു ചെയ്യാന്തരസ്ഥ, ഓരോ അണ്ടത്തിലും ഭഗവാൻ ഉണ്ട്. അതെങ്ങനെയാ അല്ലെ? അതെങ്ങനെയാ സാധിക്കുക? പിന്നെ കുന്തി ദേവി പ്രാർത്ഥനകൾ അർപ്പിച്ചപ്പോ ആ സമയത്ത് ഭഗവാൻ ആരുടെ ഗർഭപാത്രത്തിലേക്കാ പോയത് അറിയോ? ഉത്തരയുടെ ഗർഭപാത്രത്തിൽ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും പരീക്ഷത്തിനെ രക്ഷിക്കാൻ വേണ്ടിട്ട് അല്ലെ, വയറ്റിലുള്ള കുട്ടീനെ സംരക്ഷിക്കാൻ വേണ്ടി, ഗർഭപാത്രമുള്ള കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ എന്തോ ഒരു ചൂണ്ടുവിരലത്തിന്റെ അത്രയായി ഉത്തരയുടെ ഗർഭപാത്രത്തിൽ പോയി. അതേസമയം ഭഗവാൻ പുറത്തും ഉണ്ടായിരുന്നു, കുന്തി ദേവിയുടെ കൂടെ സംസാരിക്കുകയും ചെയ്യുന്നു. സെയിം ടൈം അതേസമയം ഭഗവാൻ. നമുക്ക് അങ്ങനെ പറ്റുമോ? നമ്മൾ ഓഫീസിലാണെങ്കിൽ ഓഫീസിൽ, വീട്ടിലാണെങ്കിൽ വീട്ടില്. നമുക്ക് ഡബിൾ ആവാൻ പറ്റില്ല അല്ലെ. ചിലപ്പോ ഇരട്ടകളൊക്കെ ഉണ്ടാകും. പക്ഷെ എന്തായാലും ഭഗവാന്റെ അത്ര നമുക്ക് ആ ഒരു രൂപം, അദ്വൈതം അച്യുതം അനാദിം അനന്ത രൂപം ആദ്യം പുരാണ പുരുഷം നവ യൗവനം ച. അപ്പൊ ഭഗവാന് എത്ര വയസ്സായിരുന്നു കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ? എന്റെ ക്ലാസ്സിൽ എല്ലാവരും ചോദ്യോത്തരം ഉത്തരം പറയണം. 75. ഇല്ല, നല്ല ഗസ്സാ. 125 വയസ്സുണ്ടായിരുന്നു. പക്ഷെ ഭഗവാൻ കൃഷ്ണന്റെ ഏതെങ്കിലും ഒരു പിക്ചർ, ഞാനൊരു 1,00,000 രൂപ നിങ്ങൾക്ക് തരാം, ഏതെങ്കിലും ഭഗവാന്റെ ഒരു പിക്ചറിൽ ഭഗവാന് നിറച്ച വെള്ള താടിയോ മുടിയോ ഒക്കെ ആയിട്ട് കണ്ടോ? കണ്ടിനോ? എന്തുകൊണ്ടാ? ഭഗവാന് അദ്വൈതം അച്യുതം അനാദിം അനന്ത രൂപം ആദ്യം പുരാണ പുരുഷം നവ യൗവനം ച. നിങ്ങൾ പറഞ്ഞ 16 വയസ്സ്, അതാണ് ഭഗവാനെ തോന്നി ശരിയായ അതീന്ദ്രമായ എന്താ ഭഗവാന്റെ ആ ഒരു രൂപം എന്ന് പറഞ്ഞാൽ 16 വയസ്സിലെ ഒരു ബാലനെ പോലെയുള്ള രൂപമാണ്. പക്ഷെ കുരുക്ഷേത്ര യുദ്ധത്തിൽ 125 വയസ്സ്. അപ്പം നമ്മുടെ രൂപം പോലെ എല്ലാ ഭഗവാന്റെ രൂപം അല്ലെ. ഭഗവാന്റെ വായില് യശോദാമ്മക്ക് എന്താ പറയാ യൂണിവേഴ്സിനെ മൊത്തം പ്രപഞ്ചം കാണിച്ചു കൊടുത്തു ഭഗവാൻ അല്ലെ. നമുക്ക് അങ്ങനെ പറ്റോ? ഇല്ല. അപ്പം ഭഗവാൻ അങ്ങനെയാണ്. പെട്ടെന്ന് എന്താ പറയാ വലുതാവാം, പെട്ടെന്ന് ചെറുതാകാം. ഭഗവാന്റെ രൂപം നമ്മുടെ രൂപമായിട്ട് ഒരിക്കലും താരതമ്യപ്പെടുത്താൻ പാടില്ല. അപ്പൊ മായാവാദികൾ വിചാരിക്കും ഭഗവാന് രൂപമില്ല, പക്ഷെ ഭഗവാന് ഭൗതിക രൂപമില്ല. അദ്ദേഹം ശരീരസ്ഥരല്ല, സിരകളില്ല എന്ന് പറഞ്ഞാൽ ശരീരസ്ഥനല്ല. അതിനർത്ഥം എന്താ? അവിടുത്തെ ശരീരവും ആത്മാവും ഭിന്നമല്ല. നമ്മുടെ ആത്മാവും ശരീരം വേറെ വേറെയാണ്, പക്ഷെ ഭഗവാന്റെ ആത്മാവും ശരീരം ഭിന്നമല്ല. അതുപോലെ തന്നെ നമ്മളെ പോലെ അവിടുന്ന് പ്രകൃതി നിയമത്തിന് അനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നില്ല. നമ്മളൊക്കെ ഏതെങ്കിലും അച്ഛനമ്മേന്റെ കുട്ടികളായിട്ട് ജനിച്ചത് അല്ലെ. എന്തുകൊണ്ടാ? നമുക്ക് ആ കർമ്മം ഉണ്ട് അല്ലെ. നമുക്ക് ആർക്കും ഈ ഭൗതിക ലോകത്ത് ദുഃഖാലയം അശാശ്വതമായ ഈ ലോകത്ത് വരാൻ ആഗ്രഹമില്ല. പക്ഷെ നമ്മുടെ കർമ്മം കാരണം വി ആർ ഫോഴ്സ്ഡ് നമ്മൾ നിർബന്ധിച്ച്. നമ്മൾക്ക് ആയിരിക്കും സെലക്ട് ചെയ്യാൻ പറ്റിയോ? നമ്മൾ സെലക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ഏറ്റവും കോടീശ്വരന്മാരായ അച്ഛനമ്മയുടെ വീട്ടിൽ ജനിച്ചേനെ. പക്ഷെ നമുക്കൊരു ചോയ്സ് ഇല്ല അല്ലെ. എന്താ പറയാ, വി ആർ ഫോഴ്സ്ഡ് ടു കം. കർമ്മം അനുസരിച്ചിട്ട് നമ്മളെ നിർബന്ധിച്ചിട്ട് നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് അയക്കപ്പെട്ടാണ്. ഭഗവാനാണ് ആ ബീജം നിക്ഷേപിച്ചത്, അച്ഛന്റെ ശുക്ലത്തിൽ നിക്ഷേപിച്ച് അങ്ങനെ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് ആ ആത്മാവ് നിക്ഷേപിക്കുന്ന ഭഗവാൻ കർമ്മം അനുസരിച്ചിട്ട്. പക്ഷെ ഭഗവാന്റെ അച്ഛനമ്മയെ സെലക്ട് ചെയ്യാൻ പറ്റി. ഭഗവാൻ ഏത് ദിവസം, അഷ്ടമി രോഹിണി വരാൻ പോവാല്ല, ജന്മാഷ്ടമി. അപ്പൊ ആ ദിവസം ഭഗവാനെ അവതരിപ്പിക്കും. എല്ലാം ഏത് സമയം ഏത് സ്ഥലത്ത് ഒക്കെ ഭഗവാനെ തീരുമാനിക്കാം. പക്ഷെ അത് 3 ഭൗതിക പ്രകൃതി, സത്വ രജസ് തമോ ഗുണത്തിലല്ല ഭഗവാൻ ഉള്ളത്. ഭഗവാൻ ഏത് ഗുണത്തിലുള്ളത്? ഏതാ ഗുണം?
ഈ 3 ഗുണത്തിനും മേലെയുള്ളത് സത്വഗുണം. ശുദ്ധ സത്വഗുണം. ആ ശുദ്ധ സത്വഗുണത്തിന് വസുദേവ ഗുണം എന്ന് പറയും. അതായത് ആ ഗുണത്തിൽ എത്തിക്കഴിഞ്ഞാൽ വാസുദേവനെ കാണാൻ പറ്റും. ശുദ്ധ സത്വഗുണം, പ്യുവർ ഗുഡ്നസ്. അപ്പം നമ്മളെ പോലെയല്ല ഭഗവാന്റെ ശരീരം, നമ്മുടെ പോലെയല്ല ഭഗവാന്റെ അവതാരം. അതായത് നമ്മള് ഒരിക്കലും ഭഗവാൻ ജനിച്ചു എന്ന് പറയില്ല. ജന്മമൃത്യു ജരാവ്യാധി ഈ ഭൗതിക ശരീരത്തിന് മാത്ര. ജന്മാഷ്ടമി കൃഷ്ണന്റെ ജനന ദിവസമല്ല, കൃഷ്ണൻ അപ്പിയർ ചെയ്തു. അതായത് എന്താ പറയാ, ആവിർഭാവ ദിനാണ്. ഭഗവാൻ ഓൾറെഡി ഉണ്ട്. സൂര്യൻ ജനിച്ചു എന്ന് പറയില്ല നമ്മൾ, അല്ലെ? സൂര്യൻ ഓൾറെഡി ഉണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല എന്ന് മാത്രം. ഭഗവാൻ എപ്പോഴും ഉണ്ട്. പക്ഷെ ഭഗവാൻ എന്താ ലീലകൾ ചെയ്യാനായിട്ട് അവതരിച്ച ദിവസം, അതുകൊണ്ടാണ് നമ്മുടെ ഭഗവാന്റെ ശരീരം. പിന്നെ ഭഗവാൻ എങ്ങനെയാണ് ജനിച്ചത്? ഭഗവാൻ നമ്മളെ പോലെയല്ല ജനിച്ചത്. ഭഗവാൻ എങ്ങനെയാണ് എന്താ പറയാ മധുരയില് ആവിർഭാവം ഉണ്ടായത്? എങ്ങനെയാ അറിയോ ആർക്കെങ്കിലും? 10ാം സ്കന്ധത്തിലുണ്ടല്ലോ. വസുദേവരുടെ മനസ്സിൽ ആദ്യം ജനിച്ചു. മനസ്സിൽ ജനിച്ചു, പിന്നെ ഹൃദയത്തിലായി, പിന്നെ എന്ത് സംഭവിച്ചു? ദേവകി മാതാവിന്റെ ദേവകി മാതാവിടെ ഹൃദയത്തിലേക്ക് പോയി. എന്നിട്ട് ആ ഹൃദയത്തിൽ നിന്നുള്ള ആ പരമാത്മാവായ വസുദേവ കൃഷ്ണനാണ് പുറത്തേക്ക് വന്നത്. നമ്മളിലുള്ള ജനനമല്ല ഭഗവാനുള്ളത്. അപ്പൊ നമ്മൾ ഒരിക്കലും ഭഗവാന്റെ ലീലകള് 7ാം വയസ്സിൽ ഭഗവാൻ ഗോവർദ്ധന ഉയർത്തിയോ? അതിപ്പോ സാധിക്കുവോ? അല്ലെങ്കിൽ കാളിയന്റെ മേലെ നൃത്തം ചെയ്തോ? ഒന്നും നമ്മള് ഭഗവാന്റെ ലീലകളെ ഒരിക്കലും നമ്മുടെ ശക്തിയോട് ഭഗവാന്റെ ശക്തിയെ കമ്പയർ ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ ശരീരം എന്ന് പറയുന്നത് എപ്പോഴും നശിക്കാനുള്ളതാണ്. ഭഗവാൻ അങ്ങനെയല്ല, അല്ലെ? നവയൗവനം എപ്പോഴും നവയൗവനമാണ്. ഭഗവാൻ പരിപൂർണനാണ്, കംപ്ലീറ്റ് ആണ് ഭഗവാൻ. അവിടുത്തെ ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അവ ഒന്ന് തന്നെ. നമ്മൾ കൃഷ്ണ എന്ന് വിളിച്ച ഭഗവാന്റെ പേരും ഭഗവാനും ഒന്ന് തന്നെ. ഭഗവാന് അതുകൊണ്ടാ ഭഗവാൻ പറയുന്നില്ലേ, അർജുനൻ ചോദിക്കുന്നു 120 മില്യൺ ഇയേഴ്സ് എഗോ വിവസ്വാന് പറഞ്ഞു കൊടുത്തു. പക്ഷെ 5000 വർഷം മുമ്പ് അർജുനനും പറഞ്ഞു കൊടുത്തു. അതെങ്ങനെയാ? അപ്പൊ ഭഗവാൻ പറയുന്നില്ലേ, ഞാനും നീയും പല ജന്മങ്ങൾ എടുത്തെങ്കിലും നിനക്കൊന്നും ഓർമ്മയില്ല, എനിക്കെല്ലാം ഓർമ്മയുണ്ട് അർജുന. കാരണം അർജുനന്റെ ശരീരം മാറിക്കൊണ്ടിരിക്കുന്നു, കൃഷ്ണന്റെ ശരീരം മാറുന്നില്ല. അപ്പം ഭഗവാന് എന്റെ ആത്മാവും ഭഗവാന്റെ ശരീരം ഒക്കെ ഒന്ന് തന്നെ. ഇപ്പൊ ഭഗവാന്റെ രൂപം, ഭഗവാൻ സർവജ്ഞനാണ്. ഇതാണ് രൂപം. ഇത് ബ്രഹ്മസംഹിതയിലും പറയുന്ന എന്താ? വേണം കൺവന്തമരവിന്ദ ദയാളദാക്ഷം. ആർക്കെങ്കിലും അറിയാം ശ്ലോകം? ബ്രഹ്മസംഹിത. മരവിന്ദദളായദാക്ഷം ബർഹാവതം സമസിതാംബുദസുന്ദരാംഗം കന്ദർപ്പകോടി കവനീയ വിശേഷശോഭം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഹരിബോൽ. അനിത മാതാജി സൂപ്പർ. സോ വേണം കൺവന്തം അരവിന്ദ ദയാളദാക്ഷം. വേണം എന്ന് പറഞ്ഞാൽ ആ ഓടക്കുഴൽ പിടിച്ച് അരവിന്ദ, അതായത് എന്താ പറയുക, താമരപ്പൂവിന്റെ ഇതള പോലുള്ള കണ്ണുകളായിട്ട് ബർഹാവതാംശ മഷിതാംബുദ സുന്ദരാംഗം, എന്താ പറയാ, മയിൽപീലിയൊക്കെ ചൂടിയിട്ട് കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭ, ആയിരക്കണക്കിന് കോടിക്കണക്കിന് കാമദേവന്മാരെ ആകർഷിക്കുന്ന ആ രൂപം, അതാണ് ഭഗവാൻ. ഭാഗവതത്തിലും പറയുന്നുണ്ട്, ബർഹാപീഠം നടവരവ പൂകർണയോ കർണികാരം ബിഭ്രദ്വാസ കനക കപിശം വൈജയന്തീം ചമാലാം രന്ദ്രാൻ വീണോരധരസുതയാ പൂരയന്തോപവൃന്ദേ വൃന്ദാരണ്യം സ്വപദരമണം പാവിശദ്ഗീത കീർത്തി. വൈജയന്തി മാലയൊക്കെ അണിഞ്ഞ് മഞ്ഞപ്പട്ട കൊടുത്ത് ഓടക്കുഴലും മൽപ്പീലൊക്കെ ചൂടിയിട്ടുള്ള ആ കാർമുകിൽ വർണ്ണൻ കൃഷ്ണൻ, അല്ലെ? ആ ഭഗവാൻ, ഇത്രയും ഭംഗിയുള്ള ആ രൂപമുള്ള ഭഗവാനെ രൂപമില്ല എന്ന് പറയുമ്പോ അത് എത്ര വലിയ അപരാധമാണ്. അതുകൊണ്ടാ മഹാപ്രഭു പറയാ, ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, മായാവാദി കൃഷ്ണ അപരാധി. കൃഷ്ണനോട് അപരാധം ചെയ്യാം. നമുക്കൊരു നല്ല രൂപമുണ്ട്, ആരെങ്കിലും വന്നിട്ട് നിങ്ങൾക്ക് രൂപം ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമുക്ക് പ്രൂഫ് ഉണ്ട്, തെളിവുണ്ട്. അതുപോലെ ഭഗവാന്റെ പിക്ചറും ഭഗവാൻ രാധാരമണനായിട്ട് സ്വയം വൃന്ദാവനത്തിൽ സ്വയംഭൂവായിട്ട് അവതരിച്ചു, അല്ലെ? അപ്പൊ ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാ അവര്? കാരണം അവർ ആ ബ്രഹ്മജ്യോതി മാത്രമാണ് കാണുന്നത്. ആ ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞത് ശരിക്കും എന്താ? ബ്രഹ്മജ്യോതി ശരിക്കും എന്താ? വെറും ലൈറ്റ് ആണ്. പക്ഷെ ആ ലൈറ്റ് എവിടുന്നാ വരുന്നത്? ഭഗവാനിൽ നിന്ന്. ഭഗവാന്റെ രൂപത്തിൽ നിന്ന് വരുന്നതാണ് ആ ബ്രഹ്മാവിന്റെ ഭഗവാന്റെ തേജസ് ആണ് ആ ബ്രഹ്മജ്യോതി, കേട്ടോ. അപ്പൊ ഭഗവാന്റെ ആ ലെവലെ അവർക്ക് അറിയൂ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദതി. ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന തേജസ് ആണ്. ഭഗവാൻ സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്, അല്ലെ? നമ്മുടെ ഭാവി, ഭൂതം, വർത്തകാലം എല്ലാം ഭഗവാൻ അറിയാം. നമ്മൾ എത്ര 84 ലക്ഷം ജന്മങ്ങൾ എടുത്തതും എല്ലാം ഭഗവാൻ അറിയാം. നമ്മൾ ഓരോരുത്തർ എടുത്തതും. നമുക്ക് കഴിഞ്ഞ ജന്മം തന്നെ ഓർമ്മയില്ല, നമ്മൾ അടുത്ത ജന്മം നമുക്കറിയില്ല. പക്ഷെ ഭഗവാനെ എല്ലാം അറിയാം. ഒരു ഫിലിം ഡയറക്ടർ പോലെ അദ്ദേഹത്തിന് ക്ലൈമാക്സ് അറിയാം, എല്ലാം അറിയാം. പക്ഷെ അതിൽ അഭിനയിക്കുന്നവർക്ക് ചിലപ്പം എല്ലാം അറിയണം എന്നില്ല. അപ്പം
കൊണ്ടാണ് നമുക്ക് വിഷമവും സന്തോഷം വരുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഇത് നമുക്ക് സംഭവിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ നമ്മുടെ കർമ്മബലം നമുക്ക് വരുന്നത്. പക്ഷെ ഭഗവാൻ സർവജ്ഞാണ്. എങ്ങനെയാണോ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടീനെ പറ്റി അറിയാം അല്ലെ. നിങ്ങൾ ഓരോരുത്തർക്കും നമുക്ക് ഇത്ര സ്വത്തുണ്ട്, അല്ലെങ്കിൽ ഇന്നിടത്തിൽ നമുക്ക് സ്വത്തുണ്ട്, അല്ലെങ്കിൽ ഇത്ര ബാങ്ക് അക്കൗണ്ടിൽ ഇത്ര പൈസ ഉണ്ട് എന്നൊക്കെ നമുക്കറിയാം, നമുക്ക് സ്വന്തം അറിയാം. പക്ഷെ നമുക്ക് വേറൊരാളത് അറിയില്ല. പക്ഷെ ഭഗവാനോ എല്ലാവരെ പറ്റിയിട്ടും അറിയാം. എങ്ങനെയാണ് ഒരു രാജാവിന് ആ രാജാവിന്റെ രാജ്യത്തിലുള്ള എല്ലാവരെ പറ്റിയിട്ടും അറിയാം, എല്ലാവരുടെ ഭൂസ്വത്തിനെ പറ്റി വിവരം ഉണ്ടാവും. പക്ഷെ പ്രജകൾക്ക് അത് അവരവരുടെ സ്വത്ത് വിവരം മാത്രമേ അറിയൂ അല്ലെ. അതുപോലെ ഭഗവാൻ സർവജ്ഞനാണ്. ഭഗവാൻ എല്ലാം അറിയാൻ പറ്റും. സർവജ്ഞൻ എന്ന് പറഞ്ഞാൽ ദ്രവ്യത്തെ ആത്മാവായും ആത്മാവിനെ ദ്രവ്യമായും രൂപാന്തരപ്പെടുത്താൻ കഴിയും. അപ്പൊ ഭഗവാൻ സർവജ്ഞനാണ്. ഭഗവാന്റെ രൂപത്തിൽ പറ്റി പറയുന്നു, ക്ഷേത്രത്തിലെ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്നും വ്യത്യസ്തമല്ല. അപ്പൊ അത് പ്രാണപ്രതിഷ്ഠ ചെയ്തതാണ് അല്ലെ ഭഗവാന്റെ ആ രൂപം. അർച്ചാ വിഗ്രഹം, അർച്ചാ വിഗ്രഹത്തെ ഭഗവത്ഗീതയിൽ എന്തിനോടാണ് സാദൃശ്യപ്പെടുത്തുന്നത്? ഓർമ്മയുണ്ടോ? അർച്ചാ വിഗ്രഹത്തെ എന്തായിട്ടാ പറയുന്നത്? നമ്മുടെ അർച്ചാ വിഗ്രഹത്തില് എന്ത് പൂജ ചെയ്താലും അത് ഭഗവാന് കിട്ടും. അത് എന്തിനോടാണ് താരതമ്യപ്പെടുത്തുന്നത് ഓർമ്മയുണ്ടായിരിക്കെങ്കിലും? ഏതോ ഒരു ബോക്സ്, ഒരു പെട്ടിയെ പറ്റി പറഞ്ഞതല്ലേ? തപാൽ പെട്ടി. രാമചന്ദ്ര പ്രഭു അത് എന്താ ഒന്ന് വിശദീകരിക്കാവോ? നമ്മൾ ലെറ്റർ കൊണ്ട് വിടുമ്പോ ഏതൊരു പെട്ടിയിലിട്ടാല് യഥാർത്ഥ ഉടമസ്ഥന് കിട്ടൂല. കിട്ടും. പക്ഷെ യഥാർത്ഥ അവകാശം കിട്ടുള്ളൂ. അതുപോലെ ഭഗവാന്റെ അർച്ചാ വിഗ്രഹക്ക് എന്ത് സേവ ചെയ്താലും ഭഗവാൻ കിട്ടും അല്ലെ. അതാണ് അർച്ചാ വിഗ്രഹം. ഭഗവാൻ കലിയുഗത്തില് ഏതെല്ലാം രൂപത്തിലാണ് വന്നിട്ടുള്ളത്? ഭാഗവത രൂപത്തിൽ വന്നു, ഭഗവാന്റെ തിരുനാമമായിട്ട് വന്നു, ഭഗവാന്റെ അർച്ചാ വിഗ്രഹമായിട്ട് വന്നു. ചെറിയ ചെറിയ ലഡുഗോപാൽ അല്ലെങ്കിൽ ഭഗവാന്റെ ആ വിഗ്രഹം, ത്രിഭംഗ ലളിതനായിട്ട് വിഗ്രഹമായിട്ടുള്ള ഭഗവാൻ വന്നു അല്ലെ. അതെന്തുകൊണ്ടാ? ഭഗവാന് കല്ലും മണ്ണും അതൊന്നും അല്ല. ഭഗവാൻ ഭാഗവതത്തിൽ പറയുന്നു പല രൂപത്തിലും ഭഗവാൻ അവതരിക്കും. അതായത് മണ്ണ് കൊണ്ടുള്ള പ്രതിമ ഉണ്ടാവും, ഏതെങ്കിലും ലോഹം കൊണ്ടുള്ള പ്രതിമ, മെറ്റൽസ് കൊണ്ടുണ്ടാവും, അല്ലെങ്കിൽ ഗോൾഡ് എന്തെങ്കിലും കൊണ്ടുണ്ടാവും, അല്ലെങ്കിൽ ശാലഗ്രാം ശില കൊണ്ടുള്ള വിഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ വെറും ഫോട്ടോ ഉണ്ടാവും വീട്ടില് അല്ലെ. മനസ്സിലുള്ള ഭഗവാൻ, ഇതൊക്കെ ഭഗവാന്റെ രൂപം തന്നെയാണ്. അപ്പം പ്രതിമ നഹീതു സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ. ഏത് പ്രതിമയാണ്, ഏത് ഭഗവാനാണ് നടന്നത്? ആർക്കും അറിയാ കഥ? നടന്നില്ലേ ഭഗവാൻ? സാക്ഷി ഗോപാൽ. ഏത് ഭഗവാനാണ് ഒരു ഭക്തന് വേണ്ടി തിരിഞ്ഞു നിന്നത്? ഉടുപ്പിയിലെ കണ്ണൻ അല്ലെ. അപ്പം ഇവരൊക്കെ വെറും വിഗ്രഹം, വെറും പ്രതിമ മാത്രാണോ? അല്ല. പ്രതിമ നഹീതു സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ ഭഗവാൻ തന്നെയാണ്. പക്ഷെ നമ്മൾ വെറും പ്രതിമ ആയിട്ട് കണ്ട ഭഗവാൻ അതുപോലെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ വീട്ടിലുള്ള ഒരു അംഗത്തെ പോലെ കണ്ട, അതുകൊണ്ടല്ലേ നമ്മൾ നിവേദ്യം ഉണ്ടാക്കി പ്രസാദം ഭഗവാന് കൊടുത്തതിന് ശേഷം നമ്മൾ സ്വീകരിക്കുന്നത്. എന്തുകൊണ്ടാ? അദ്ദേഹം ഒരു വ്യക്തിയാണ്. വെറും വെള്ളച്ചോറ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാന് നമുക്ക് തിന്നാൻ പറ്റുമോ? ഭഗവാന് തിന്നാൻ പറ്റുമോ? അപ്പൊ ചോറും കറിയും നമ്മൾ എങ്ങനെയാണോ നമ്മള് ഒരു സദ്യ പോലെ, അല്ലെങ്കിൽ നമ്മുടെ രീതി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെ ഉണ്ടാക്കുന്ന ശുദ്ധമായിട്ട് കൊടുത്ത് ഭഗവാന് കൊടുത്തതിന് ശേഷം അതൊരു ഒരു അംഗാണ്, വീട്ടിലുള്ള ഒരു കാരണം വ്യക്തിയാണ് ഭഗവാൻ അല്ലെ. സുപ്രീം പേഴ്സണാലിറ്റി ഓഫ് ഗോഡ് ഹെഡ്, വ്യക്തിയാണ് ഭഗവാൻ എന്നുള്ളത്. പക്ഷെ നമ്മളെ പോലുള്ള ഒരു വ്യക്തിയല്ല നമ്മൾ മനസ്സിലാക്കും. പൂജാ വിഗ്രഹം എന്ന് പറഞ്ഞാൽ പ്രഭു പറഞ്ഞാൽ തപാൽ പെട്ടിയാണ്. അത് റെക്കഗ്നൈസ്ഡ് ആണ്. അതായത് ഗവൺമെന്റ് റെക്കഗ്നൈസ് ചെയ്ത് അതിൽ ഏത് കത്തിട്ടാലും അതാത് ഉടമസ്ഥന് കറക്റ്റ് ആയിട്ട് എത്തും. അതേസമയം വേറെ ഒരു സാധാരണ കുട്ടികൾ കളിക്കുന്ന പോലത്തെ പെട്ടിയിൽ ഇട്ട് കഴിഞ്ഞാൽ എത്തില്ല. അതേപോലെ അർച്ചാ വിഗ്രഹവും ഭഗവാന്റെ അതന്നെ സ്വയം പ്രതിനിധിയാണ്. നമ്മൾ ആ അർച്ചാ വിഗ്രഹത്തിന് ഒരു പത്രം, പുഷ്പം, ഫലം, തോയം അർപ്പിച്ചാൽ അത് ഭഗവാന് തന്നെ സ്വീകരിക്കും, ഭഗവാന് കിട്ടും. ആ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. ഒരു തുളസിമാലയോ ഒരു മാല നിങ്ങൾ ചാർത്തിയിട്ട് ഭഗവാന്റെ മാറിടത്തിൽ അവിടെ വിഗ്രഹത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഭഗവാൻ അത് കിട്ടും. എന്റെ വീട്ടിൽ വിഗ്രഹമില്ല, ഫോട്ടോ മാത്രമാണെങ്കിലോ ഒരു തുളസി നമ്മൾ അവിടെ ഭഗവാന്റെ പാദത്തിന്റെ അവിടെ ഇങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ സ്വീകരിച്ചു. ആചാര്യന്മാരുടെ അപേക്ഷ പ്രകാരം ഭഗവാൻ പൂജാ വിഗ്രഹമായി അവതരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ സർവശക്തി വൈഭവത്താൽ ഭഗവാൻ തന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. വികസിത രൂപമാണിത്. ഈ രൂപത്തെ തങ്ങളുടെ അവിശുദ്ധമായ ദൃഷ്ടിയാൽ ഭൗതിക വസ്തുവായി കാണുന്നവർക്ക് കനിഷ്ഠ അധികാരികളാണ്. 3 തരം ഡിവോട്ടീസ് ഇല്ലേ? ആരൊക്കെയാ 3 തരം ഭക്തന്മാര്? കനിഷ്ഠാധികാരി, മധ്യമാധികാരി. കനിഷ്ഠാധികാരികൾ എങ്ങനെയാ? ഭഗവാനെ വിശ്വാസമില്ല, അധികം വിശ്വാസമില്ല, എപ്പോഴെങ്കിലും നാമം ജപിക്കും, എപ്പോഴെങ്കിലും അമ്പലത്തിൽ പോകും അല്ലെ. ആ ഒരു കനിഷ്ഠാധികാരം. പിന്നെ വേറെ ആരെങ്കിലും പെട്ടെന്ന് ഭഗവാനെ കുറിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞാൽ ആ ഒരു കാല് മാറും. ആ ഭക്തിയിൽ അത്ര സ്ഥിരമല്ല. മധ്യമാധികാരി ചെയ്യുന്ന 4 കാര്യങ്ങൾ എന്തൊക്കെയാ?
മധ്യമാതാരി ഭഗവാനെ വേർതിരിച്ച് കാണുന്നു. ഭഗവാനെ പൂജിക്കും. ഭക്തന്മാരുമായിട്ട് ഇടപഴകുന്നു അവര്. ഭഗവാൻ ഭക്തന്മാരുമായിട്ട് സൗഹൃദത്തിലാകും. പിന്നെ സാധാരണ ജനങ്ങൾക്ക് വന്നിട്ട് കൃഷ്ണാവബോധം പറഞ്ഞു കൊടുക്കും. ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രീ ചെയ്യും. പിന്നെ വിശ്വാസികളല്ലാത്തവര് അവരിൽ നിന്നും അകന്ന് ജീവിക്കും. വെരി ഗുഡ്. വിശ്വാസമില്ലാത്തവരിൽ നിന്നും അകന്ന് അല്ലെങ്കിൽ അവരെ അവോയ്ഡ് ചെയ്യും. വെരി ഗുഡ്. അപ്പൊ ഉത്തമാധികാരി എങ്ങനെയാ? ഉത്തമാധികാരി എല്ലാവരും ഒരുപോലെ കാണും. എല്ലാവരും ഒരുപോലെ ശുദ്ധ ഭക്തന്മാരെ അല്ലെ? അപ്പം ഈ കനിഷ്ഠ മധ്യമ ശുദ്ധ ഭക്തന്മാരെ ചൈതന്യ മഹാപ്രഭു ഒരു രീതിയിൽ പറയുന്നുണ്ട്. എങ്ങനെ അറിയോ? ചൈതന്യ മഹാപ്രഭു വൈഷ്ണവരെ കുറിച്ച് പറഞ്ഞത് അറിയോ? കനിഷ്ഠരാരാ, മധ്യമാരാ, ഉത്തമാരാ? അറിയില്ല. അപ്പം ചൈതന്യ മഹാപ്രഭുവിനോട് ചോദിച്ചു കനിഷ്ഠ അധികാരി എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം ഭഗവാൻ കൃഷ്ണന്റെ നാമം ജപിച്ചവനാണ് കനിഷ്ഠ അധികാരി. ഒരു പ്രാവശ്യം അവനും കനിഷ്ഠ അധികാരി. മധ്യമാധികാരി എങ്ങനാ? നിരന്തരം ഭഗവാന്റെ നാമം ജപിക്കുന്നവനാണ് മധ്യമാധികാരി. അതായത് എല്ലാ ദിവസവും 16 മാല, എത്ര മാലയാണോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നു അല്ലെ, മധ്യമാധികാരി. ഉത്തമാധികാരി എങ്ങനെയാ? ആരെയാണോ കണ്ടാൽ തന്നെ നമുക്ക് നാമം ജപിക്കാൻ തോന്നുക. അതായത് വലിയ വലിയ ഗുരുമാരാജ്മാര്, ആചാര്യന്മാരെയൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് നാമം ജപിക്കാൻ തോന്നും. അതാണ് ഉത്തമാധികാരി. ഇവരൊക്കെ ഭക്തന്മാരാണ്. അപ്പം ഭഗവാൻ കനിഷ്ഠാധികാരികൾ ഈ രൂപത്തിൽ വിശ്വാസമില്ല. ഭഗവാൻ പറയുന്നു യഥാമാം പ്രപത്യന്റെ താംസ്തദൈവ ഭജാമ്യം. നിങ്ങൾ എങ്ങനെയാണോ ഭഗവാനെ എന്താ പറയാ അപ്രോച്ച് ചെയ്യുന്നത്, ഭഗവാൻ അതുപോലെ തന്നെ നമ്മളെ തിരിച്ച് റിയാക്ട് ചെയ്യും അല്ലെ ഭഗവാൻ. അപ്പൊ നമ്മള് വെറും ശിലയായിട്ടല്ല, ഭഗവാന്റെ സ്വയം വ്യക്തി അല്ലെങ്കിൽ ആ രൂപത്തെ നമ്മള് വിഗ്രഹത്തിൽ കാണണം. അർച്ച വിഗ്രഹ രൂപത്തെ ഭഗവാൻ നന്നായി വിലമതിക്കാൻ നാം വളരെ ശ്രദ്ധാലുവായിരിക്കണം. ഭഗവാൻ തന്നെയായി വിലമതിക്കാൻ. അപ്പൊ ഭഗവാൻ തന്നെയാണ് അർച്ചാ വിഗ്രഹം എന്നുള്ളത് അല്ലെ. ഭഗവാനും അർച്ചാ വിഗ്രഹവും തമ്മിൽ വ്യത്യാസമില്ല. അത് നമ്മള് കൂടുതൽ കൂടുതൽ ഭക്തി ചെയ്യുന്നതിന്. എത്ര പേർക്ക് തോന്നിയിട്ടുണ്ട് നിങ്ങളുടെ വീട്ടിലെ കൃഷ്ണൻ നിങ്ങളോട് ചിരിക്കാറുണ്ടോ? വർത്താനം പറയാറുണ്ടോ? ആരുതാ വർത്താനം പറയാറ്? സംസാരിക്കും അല്ലെ. എന്നോട് പറയും മാതാജി. അതാണ്. അപ്പൊ ഭഗവാൻ നമ്മുടെ എങ്ങനെയാണോ ഭഗവാനെ എന്താ പറയാ ഭഗവാനെ ശരണം പ്രാപിക്കുന്ന നമ്മുടെ വിഷമങ്ങളൊക്കെ പോയി പറയാം. എന്താ പറയാ ഭഗവാന്റെ മുമ്പിൽ പോയി കരഞ്ഞ് പറയാം, അല്ലെങ്കിൽ കരഞ്ഞ് പ്രാർത്ഥിക്കണം എന്നാ പറയുന്നത്. കരഞ്ഞ് പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമ്മള് കരഞ്ഞ് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും. ഭഗവാൻ എല്ലാവരും കരയുന്നതൊക്കെ പ്രാർത്ഥന കേൾക്കും. പക്ഷെ നമ്മൾ ആ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന് കൂടുതൽ എന്താ പറയാ ആ ഭാവം നമ്മളിൽ ഇതാക്കും. നമുക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും ഭഗവാനോട് പോയി പറയാം അല്ലെ. നമുക്ക് എന്ത് സന്തോഷം ഉണ്ടെങ്കിലും ഭഗവാന്റെ അടുത്ത് പോകണം. വിഷമം വണ്ണ് മാത്രമല്ല പോണ്ടത്, സന്തോഷം ഉണ്ടാകുമ്പോൾ ഭഗവാന്റെ അടുത്ത് പോകാം. അപ്പൊ ഭഗവാനുമായിട്ടൊരു റിലേഷൻഷിപ്പ്, ഒരു ബന്ധം നമ്മൾ പുനഃസ്ഥാപിക്കണം. ഓൾറെഡി ഉണ്ടത്, പക്ഷെ അത് പുനഃസ്ഥാപിക്കണം. നമ്മൾ ഈ ശരീരമല്ലേ ആത്മാവ്. അപ്പൊ നമ്മളും ഭഗവാനുമായിട്ട് ഏതെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടാവും. സാഖ്യരസം, ദാസ്യം, വാത്സല്യം. അപ്പൊ അത് നമുക്ക് മെല്ലെ മെല്ലെ ഭാവ സ്റ്റേജിൽ എത്തുമ്പോഴേക്കും നമുക്കത് എന്താ പറയാ അതിങ്ങനെ പ്രകടമാകും. ശ്രീല പ്രഭുപാദർ വിഗ്രഹത്തിനോട് സംസാരിക്കുമായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ കഥ. പ്രഭുപാദർ ഒരിക്കൽ പോയി ഒരു അമ്പലത്തിൽ പോയപ്പം രാധാകൃഷ്ണന്മാരെ അവിടെ ഇങ്ങനെ ആരതി നടക്കുക, ഒരുപാട് കൂട്ടം ജനങ്ങൾ. പക്ഷെ പ്രഭുപാദർ എന്തോ സംസാരിക്കുന്നു. പ്രഭുപാദരുടെ ശിഷ്യനായ തമാൽ കൃഷ്ണ മഹാരാജ് അവിടെ അടുത്ത് പോയി നിന്നിട്ട് കേട്ടു. അപ്പൊ പ്രഭുപാദർ ചോദിക്കുക, നിങ്ങൾക്ക് സുഖമാണോ? പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. അതായത് ഭഗവാൻ തിരിച്ചു പറയാ, പക്ഷെ ശിഷ്യന് അത് കേട്ടില്ല. എന്നിട്ട് പിന്നെ പ്രഭുപാദർ ചോദിച്ചു, ഭക്ഷണമൊക്കെ കറക്റ്റ് ആയിട്ട് അവർ തരുന്നുണ്ടോ? നിവേദ്യമൊക്കെ കറക്റ്റ് ആയിട്ട് അർപ്പിക്കുന്നുണ്ടോ? പൂജകളൊക്കെ കറക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടോ? എന്നിട്ട് ഭഗവാൻ ഉത്തരം പറയാം. അപ്പം അവിടെ ടെമ്പിൾ പ്രസിഡന്റ് പോലും ആരോടും പറയാത്ത കാര്യം പ്രഭുപാദർ അറിഞ്ഞു. എന്താ? അവിടെ ഭഗവാന് നിവേദ്യം ശരിയായ സമയത്തിലല്ല കൊടുക്കുന്നത്, ഭഗവാൻ മെലിഞ്ഞു പോയി എന്ന് പ്രഭുപാദർ പറഞ്ഞു. അപ്പം എല്ലാവർക്കും അതിശയായിരുന്നു. അതെങ്ങനെ പ്രഭുപാദർ അറിഞ്ഞു? പ്രഭുപാദർ ആ അമ്പലത്തിൽ പോയിട്ടേ ഇല്ല ഇതുവരെ. ആദ്യമായിട്ട് പോയപ്പോൾ ഭഗവാൻ തന്നെ പ്രഭുപാദരോട് സംസാരിക്കും. അങ്ങനെ ഒരുപാട് അല്ലെ, ഗോപാൽ ഭട്ട ഗോസ്വാമിനോട്, രൂപ ഗോസ്വാമിനോട്, സനാതന ഗോസ്വാമിനോട് പറഞ്ഞു എനിക്ക് ഉപ്പെങ്കിലും താ എന്നൊക്കെ പറഞ്ഞില്ലേ ഭക്ഷണത്തില്. അപ്പൊ ഭഗവാൻ സംസാരിക്കും. പക്ഷെ നമ്മള് വിശ്വാസത്തോടെ നമ്മള് ഭഗവാനെ അപ്രോച്ച് ചെയ്യണം, എങ്കിൽ മാത്രമേ. അപ്പം നമ്മള് ഗൃഹസ്ഥർക്കൊക്കെ വീട്ടില് പൂജാ റൂം ഉണ്ടാവണം. പൂജാ റൂം ഇല്ലാത്ത വീട്ടില് അറ്റ്ലീസ്റ്റ് ഒരു ടേബിളിലോ ഒരു ചെറിയ സ്ഥലത്ത് ഭഗവാന്റെ വിളക്കൊക്കെ കത്തിച്ച് ഭഗവാന്റെ പിക്ചറും വിഗ്രഹമൊക്കെ നമ്മൾ ഉണ്ടാവണം എന്ന് പ്രഭുപാദർ എപ്പോഴും പറയും. ഗൃഹസ്ഥർക്ക് എപ്പോഴും വിഗ്രഹാരാധന നല്ലതാണ്. കേരളത്തിലെ എല്ലാ വീട്ടിലും എല്ലാ വീട്ടിലും എന്തായാലും ഉണ്ടാവും അല്ലെ. പക്ഷെ അത് എവിടെയെങ്കിലും ഒരു മൂലക്ക് ഇടാൻ പാടില്ല. എല്ലാ ദിവസവും നമ്മൾ എന്തെങ്കിലും അർപ്പിച്ച് ഭഗവാനെ ആരതി ചെയ്യണം.
ബ്രഹ്മസമിതിയിൽ ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹനാണെന്ന് വിവരിക്കപ്പെടുന്നു. ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതി ഗോവിന്ദ സർവകാരണ കാരണം. അവിടുത്തെ ശാശ്വത രൂപം അനശ്വരം, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം എന്നിവയെ പൂർണ്ണമായും പ്രതിനിധീകരിക്കുന്നതാണ്. അതാണ് സത്താണ് അനശ്വരത, ചിത്താണ് പൂർണ്ണജ്ഞാനം, ആനന്ദം, പിന്നെ സന്തോഷം. ബ്രഹ്മസമിതിയിൽ പിന്നീടും പറയുന്നത് ഭഗവാൻ തന്റെ ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന്റെ ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയും. അതേതാ ശ്ലോകം? അനിത മാതാജിക്ക് അറിയോ? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പറ്റി പറയുന്ന അംഗനീയസ്യ സകലേന്ദ്രിയ വൃത്തി മന്തി അറിയോ? ഗോവിന്ദമാദിപുരുഷം സമഹം ഭീമനായ വത്സല മനസ്സിക്കറിയാം അല്ലെ. അംഗാനീയസ്യ സകലേന്ദ്രിയ വൃത്തി മന്തി, അതായത് ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഒരുപോലെയാണ്. നമുക്ക് വായി കൊണ്ടേ ഭക്ഷണം കഴിക്കാൻ കഴിയും, കണ്ണുകൊണ്ട് കാണാൻ പറ്റും. പക്ഷെ ഭഗവാനോ കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. നിങ്ങൾ ഭഗവാൻ എന്തെങ്കിലും നിവേദ്യം ഉണ്ടാക്കി മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അത് കഴിക്കണമെന്നില്ല, ഭഗവാനെ നോക്കിയാൽ മതി. ഭഗവാൻ ജസ്റ്റ് നോക്കിയാൽ തന്നെ ഭഗവാൻ കഴിച്ച പോലെയായി. ഭഗവാന്റെ ചെവി കൊണ്ട് കാണാൻ പറ്റും. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളൊക്കെ അതീന്ദ്രിയമാണ്. അംഗാനീയസ്യ സകലേന്ദ്രിയ വൃത്തി മന്തി പശ്യന്തി പാന്തി കലയന്തി ചിരം ജഗന്തി ആനന്ദ ചിന്മയ സതുജ്വല വിഗ്രഹസ്യ. എല്ലാ ആനന്ദങ്ങളും തരുന്നതാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഏത് ഭാഗം കൊണ്ട് ഏത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഭഗവാൻ ജസ്റ്റ് നോക്കിയാ സൃഷ്ടി ഉണ്ടാകും അവിടെ അല്ലെ. അതന്നെയാണ് ഭഗവാന്റെ ഇന്ദ്രിയങ്ങള്. അപ്പം ബ്രഹ്മാവ് പോലും അമ്പരിച്ചു പോയി അല്ലെ, ഭഗവാന്റെ ഓരോരോ ലീലകൾ കണ്ടിട്ട് അമ്പരന്ന് പോയി. എന്താ ചെറിയ കുട്ടിയായിട്ടാ വന്നേ വൃന്ദാവനത്തില്, എന്നിട്ട് ഗോപന്മാരുടെ കൂടെയൊക്കെ ലീലകൾ ചെയ്തു. അപ്പൊ ബ്രഹ്മവിമോഹൻ ലീല എല്ലാവർക്കും അറിയാലോ അല്ലെ. അപ്പൊ ഭഗവാന്റെ ലീലകളും എല്ലാം അതീന്ദ്രിയാണ്. ഭഗവാന്റെ ഒന്നും നമ്മള് ഭൗതികമായിട്ട് അത് കാണാൻ പറ്റില്ല. പിന്നെ ഭഗവാൻ എന്താ? ശുദ്ധമാണ്. അവിടുന്ന് എപ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായി ഈശോപനിഷത്ത് ശുദ്ധം എന്ന പദങ്ങൾ ഉപയോഗിക്കുന്നു അല്ലെ. അപാപവിത്തം, അതായത് ശുദ്ധമാണ് ഭഗവാൻ. അർജുനൻ 10-ാം അധ്യായത്തിലെ 12-ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്, പരം ബ്രഹ്മ പരം ധാമം പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭു. പവിത്രം, ഓ കൃഷ്ണ അങ്ങ് പവിത്രനാണ്. അതായത് അതുകൊണ്ടാണ് നമ്മൾ ബാത്റൂമിൽ പോയാൽ പോലും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ പറ്റും. വീട്ടിലുള്ള ഏറ്റവും മോശമായ സ്ഥലമാണ് ബാത്റൂം അല്ലെ, പക്ഷെ അവിടെ പോയാലും നമുക്കൊരിക്കലും ഭാഗവതം ബാത്റൂമിൽ കൊണ്ടുപോകാൻ പറ്റില്ല, അപരാധമാണ്. ജപമാല ഒരിക്കലും ബാത്റൂമിൽ കൊണ്ടുപോകാൻ പറ്റില്ല, പ്രസാദം കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ നമുക്ക് നമ്മുടെ നാവ് കൂടിയിട്ട് നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് ഹരേ കൃഷ്ണ മന്ത്രം ബാത്റൂമിൽ ജപിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം ഭഗവാൻ പരിശുദ്ധനാണ്. ഏതവസ്ഥയിലും സ്ത്രീകൾക്ക് പറ്റാത്ത സമയത്തും ഏതവസ്ഥയിലും ഭഗവാനെ നാമം ജപിക്കാം, ഭഗവാന്റെ പുസ്തകങ്ങൾ വായിക്കാം, അതിൽ ഒരു തെറ്റില്ല. ഓരോ ഗുരുക്കന്മാര് ഓരോ രീതിയിലാണ് അത് വ്യാഖ്യാനിക്കുന്നത്, അത് അവരെ കാര്യങ്ങൾ. പക്ഷെ നമ്മുടെ ഗുരു ആചാര്യൻ ശില പ്രഭുപാദ് പറഞ്ഞത് ഒരിക്കലും കാരണം പറയുന്ന തത്രാർപ്പിത നിയമിത സ്മരണേന കാല, ഭഗവാന്റെ നാമം ജപിക്കാൻ ഒരു നിയമവും കാലവും ഇല്ല. ഇത് വേദിക് മന്ത്രത്തിലുള്ള അതല്ല, കലിയുഗത്തിലെ ബദ്ധാത്മാക്കൾക്ക് ഫോളൻ ആയിട്ടുള്ള സോൾസിന് കിട്ടിയ നാമാണ്. ആ ദിവസങ്ങളിൽ നമ്മൾ ജപിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? എത്രയോ നാമം നമുക്ക് പിന്നെയും ജപിക്കാനുണ്ടാവും. നിത്യം ഭാഗവത സേവയ മുടങ്ങിപ്പോകും, ഭഗവാന്റെ എന്താ പറയാ പ്രസാദം മുടങ്ങിപ്പോകും. അപ്പൊ ഒരിക്കലും പ്രഭുപാദർ ഈ സമ്പ്രദായം, ഈ സിസ്റ്റം കൊണ്ടുവന്നത് വെസ്റ്റേൺ വേൾഡിലാണ്. അതായത് അമേരിക്കയിൽ കുളിക്കാൻ പോലും മടിക്കുന്ന ജനങ്ങളുടെ ഇടയിലാണ് പ്രഭുപാദർ കൃഷ്ണാവതം കൊണ്ടുപോയത്. പ്രഭുപാദർ ഒരു റൂൾസും പറഞ്ഞില്ല. കാരണം കലിയുഗത്തിൽ പറ്റില്ല. കലിയുഗത്തിൽ നമുക്ക് പ്രസാദം കഴിക്കണമെങ്കിൽ വേറെ ആളെ കാല് പിടിക്കേണ്ട അവസ്ഥ ഉണ്ടാവാൻ പാടില്ല അല്ലെ. അപ്പൊ ഏത് അവസ്ഥയിലും നമുക്ക് പ്രസാദം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കാരണം ഭഗവാൻ ശുദ്ധനാണ്. ഇവിടെ പറയുന്നുണ്ട് ഭഗവാൻ പരിശുദ്ധനാണ്. ഒരു ഭൗതിക അവസ്ഥക്കും ഭഗവാനെ അശുദ്ധമാക്കാൻ പറ്റില്ല. ഭഗവാന്റെ പ്രസാദത്തിനോ നാമത്തിനോ ഭാഗവതത്തെ സ്പർശിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് പല ആൾക്കാർ പല രീതിയിൽ വ്യാഖ്യാനിക്കും. പക്ഷെ നമ്മളെ ആചാര്യനായ ശില പ്രഭുപാദർ തന്നത് നമ്മൾ ഫോളോ ചെയ്യണം. കാരണം ഭഗവാൻ ശുദ്ധനാണ്. അപ്പൊ നമ്മളത് ചെയ്യാണ്ടിരിക്കുമ്പോൾ നമ്മൾ ഡൗട്ട് ചെയ്യാണ് ഭഗവാന്റെ ശുദ്ധതയെ പറ്റി. അവിടുത്തെ പലപ്പോഴും സൂര്യനോട് ഉപയോഗിക്കാറുണ്ട്. സൂര്യൻ എങ്ങനെയാ? ഭൂമിയിൽ അസ്പർശമായ പല സ്ഥലത്തു നിന്നും ഈർപ്പം വലിച്ചെടുക്കുന്നു അല്ലെ. ഒരു മൂത്രം അല്ലെങ്കിൽ എന്താ മലവിസർജനമൊക്കെ ചെയ്ത സ്ഥലത്ത് പോലും അതുപോലും ശുദ്ധീകരിക്കും സൂര്യൻ. പക്ഷെ സ്വയം അശുദ്ധമാവുന്നുണ്ടോ? ഇല്ല. അതുപോലെ നമ്മുടെ എല്ലാ അനർത്ഥങ്ങളും കാമക്രോധ ലോഭമോഹം മതം മത്സരമൊക്കെ ഭഗവാൻ വലിച്ചെടുക്കും. പക്ഷെ ഭഗവാൻ ഒരിക്കലും അശുദ്ധനാവുന്നില്ല. അപ്പം ഭൂമിയിൽ നിന്നും എല്ലാ സ്ഥലത്തും ഈർപ്പം വലിച്ചെടുക്കും സൂര്യൻ. എന്നിട്ടും പരിശുദ്ധി നിലനിർത്തുക തന്നെ ചെയ്യുന്നു. വസ്തുനിഷ്ഠമായി പറഞ്ഞാൽ തന്റെ അണുനാശ ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. അതുപോലെയും നമ്മളെ എന്താ പറയാ, നമ്മളിപ്പം പറ്റാത്ത സമയത്ത് നമ്മൾ പ്രസാദം ഉണ്ടാക്കിയാൽ അത് അശുദ്ധമാണെങ്കിൽ
ആണെങ്കിൽ പോലും ഭഗവാൻ അത് ശുദ്ധീകരിക്കും എന്ന് പറയുന്നു. ഭഗവാൻ ശുദ്ധീകരിക്കും. പിന്നെയോ മഹാമന്ത്രം നമ്മൾ ജപിച്ചാൽ പോലും ഓം അപവിത്രോ പവിത്രോ വ സർവ അവസ്ഥ്യം ഗതൂപവ യസ്മര പുണ്ടരീകാക്ഷം സബാഹ്യം ആഭ്യന്തര ശുചി. ഓം അപവിത്രോ പവിത്രോ വ പവിത്രമായതും അപവിത്രമായതും എല്ലാം ഭഗവാന്റെ യസ്മരേ പുണ്ടരീകാക്ഷം ഭഗവാനെ സ്മരിച്ചാൽ തന്നെ സബാഹ്യം ആഭ്യന്തര ശുചി, ബാഹ്യമായതും ആന്തരികമായതും ശുചിയാക്കും ഭഗവാന്റെ നാമം. അപ്പം നാമം ജപിച്ചിട്ട് നമുക്ക് എന്തും ചെയ്യാം. നാമം ജപി കുളിച്ച് ശുദ്ധാവണം എന്ന് മാത്രം. ഇപ്പൊ ബാത്റൂം പോയി കഴിഞ്ഞാൽ കുളിച്ചു കഴിഞ്ഞ ശേഷം മാത്രം നാമം ജപിക്കുക, വിളക്ക് വെക്കുക, അതൊക്കെ ചെയ്യാം. പിന്നെ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പക്ഷെ ഭഗവാനെ നാമം ജപിച്ചാൽ തന്നെ എല്ലാ അശുദ്ധങ്ങളും മാറും. അപാപവിധം പാപമായി കരുതുന്ന പ്രവർത്തനങ്ങളിൽ അവിടുന്ന് ഏർപ്പെടുന്നതായി തോന്നുമെങ്കിലും അവയൊക്കെ നല്ലവയാണെന്ന് കാണണം. ഭഗവാൻ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചു അർജുനനെ. അതൊരു നെഗറ്റീവായിട്ട് കാണാം. ഭഗവാൻ എന്താ യുദ്ധം ചെയ്യാൻ പറയുന്നത്? മാ മനസ്മര യുദ്ധിച്ച അർജുന കൊല്ലു, അവരൊക്കെ കൊല്ലു എന്ന് പറയുന്നു. പക്ഷെ ഭഗവാന്റെ ഉദ്ദേശം എന്താ? ഭഗവാന്റെ സാന്നിധ്യത്തിൽ അവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ കുരുക്ഷേത്ര ഭൂമിയിലെ എല്ലാവർക്കും എന്ത് കിട്ടും? എല്ലാരും ഉറങ്ങിപ്പോയോ? മോക്ഷം കിട്ടും അല്ലെ, മുക്തി കിട്ടും. അപ്പൊ ഭഗവാൻ അതൊരു പാപപ്രവൃത്തിയായി തോന്നുമെങ്കിലും, അതായത് അർജുനൻ സ്വന്തം കസിൻസിനെയും ജ്യേഷ്ഠന്മാരെയും ടീച്ചേഴ്സിനെയും അധ്യാപകരെയൊക്കെ കൊല്ലുന്നത് പാപമായിട്ട് തോന്നിയെങ്കിലും ഭഗവാൻ അതിന് പ്രേരിപ്പിച്ചെന്ന് തോന്നുമെങ്കിലും ഭഗവാന്റെ ഉദ്ദേശം നല്ലതാ. എന്താ? മോക്ഷം കൊടുക്കാൻ വേണ്ടി അവർക്കൊക്കെ. അപ്പം ഭഗവാൻ എന്ത് പ്രവർത്തനം പാപമായി കരുതുന്നതൊക്കെ അത് നല്ലത് തന്നെയാണ്. കാരണം പാപത്തിന് അവിടുത്തെ സ്പർശിക്കുവാൻ കഴിയുന്നില്ല, അതിനുള്ള പ്രശ്നം ഉദിക്കുന്നേ ഇല്ല. ഭഗവാൻ അപാപവിധം കൂടിയാണ്. പാപത്തിന് അവിടുന്ന് തൊടാൻ കഴിയില്ല. ഒരു കർമ്മത്തിനും ഭഗവാനെ തൊടാൻ പറ്റില്ല. അപവിത്രമായ വസ്തു പോലും അവിടുത്തെ സ്പർശന മാത്രയിൽ തന്നെ പവിത്രമാകുന്നു. അതാ ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോ അപവിത്ര സ്ഥിതിയിൽ നമ്മൾ എന്ത് ചെയ്താലും, നാമം ജപിച്ചാലും ഭാഗവതം പഠിച്ചാലും നിവേദ്യം ഓഫർ ചെയ്താലും അത് അപവിത്രമായെങ്കിലും അശുദ്ധമാണെങ്കിലും ഭഗവാൻ സ്പർശിച്ചോ, ഭഗവാൻ അത് നിങ്ങളുടെ അടുത്ത് നിന്ന് സ്വീകരിച്ചോ. കാരണം ഭഗവാൻ ഭാവഗ്രാഹി ജനാർദ്ദനാണ്. ഭഗവാൻ നിങ്ങളുടെ ബാഹ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളും നോക്കില്ല. നിങ്ങൾ എന്ത് ഭാവത്തിലാണ് അത് നിങ്ങൾ ഓഫർ ചെയ്യുന്നത്, അതാ ഭഗവാൻ നോക്കുക. ഭഗവാൻ നിങ്ങളുടെ ഭക്ഷണം ഒന്നും കഴിക്കില്ല, ഭഗവാന് വേണ്ട. ഭഗവാൻ ഫുള്ളാണ്, കംപ്ലീറ്റ് ആണ്. ലക്ഷ്മി സഹസ്രശത സംരംഭ സേവ്യമാണ്. ആയിരക്കണക്കിന് ലക്ഷ്മിമാര് ഭഗവാന്റെ സേവ ചെയ്യുന്നുണ്ട്. ഭഗവാൻ നിങ്ങളുടെ ചപ്പാത്തിയും പൊറോട്ട ഇതൊന്നും വേണ്ട. പിന്നെയോ ഭഗവാൻ ആ ഭാവമാണ് നോക്കുക. അപ്പം ഇവിടെ പറയുന്ന അപവിത്രമായ വസ്തുവെ പോലും ഭഗവാൻ സ്പർശിക്കും. എങ്ങനെ സ്പർശിക്കും? കൈകൊണ്ടല്ല, കണ്ണുകൊണ്ട് ഭഗവാൻ ജസ്റ്റ് കണ്ടാൽ തന്നെ അത് പവിത്രമായി തീരുന്നു. പിന്നെ എന്താ നമുക്ക് വേണ്ടത് അല്ലെ? അപ്പം ഈശോപനിഷത്ത് പറയുന്നത് നമ്മൾ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. നമ്മുടെ ആചാര്യൻ ശ്രീല പ്രഭുപാദർ എഴുതിയ ഭാവാർത്ഥാണ്. അപ്പം നമ്മൾ ഒരിക്കലും അത് നെഗറ്റീവായിട്ട് കാണാൻ പാടില്ല. അപ്പം കൃഷ്ണൻ കംസനെ കൊന്നതും എല്ലാ അസുരന്മാരെ അവിടെ കൊന്നതപ്പം അവിടെ എന്ത് സംഭവിച്ചു? അവരൊക്കെ ശുദ്ധീകരിക്കപ്പെട്ടു. ഭഗവാന്റെ കൈകൊണ്ട് മരിച്ചാൽ, ഭഗവാന്റെ സാന്നിധ്യത്തിൽ മരിച്ചാലും മോക്ഷം കിട്ടുന്ന അല്ലെ? അപ്പം അസുരന്മാർക്ക് മരണം ഒരു ശിക്ഷയല്ല, അത് അവരുടെ ഭാഗ്യമാണ്. കാരണം അവർക്ക് മോക്ഷപ്രാപ്തിയാണ് കിട്ടുന്നത്. കൃഷ്ണൻ സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനി. പക്ഷേ ആർക്കും അവനെ അറിയില്ല. ഭഗവാനെ ഒരിക്കലും നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ ഭഗവാന്റെ വേറൊരു പേരാണ് അധോക്ഷജൻ. ഭൗതിക ഇന്ദ്രിയങ്ങൾക്കും അതീതനാണ് ഭഗവാന്റെ കാര്യങ്ങൾ. അപ്പം അത് ശ്രീകൃഷ്ണ നാമ ദീനാഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയം സേവൻ മുഖേ ഹി ജിഹ്വാദോ സ്വയം ഏവ സ്ഫുരത്യത. ഭഗവാന്റെ നാമ രൂപ ഗുണലീല ഒരിക്കലും നമ്മളെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. സേവൻ മുഖേ ഹി ജിഹ്വാദോ, അതായത് നാമം ജപിക്കാൻ തുടങ്ങണം. നാവിൽ നിന്ന് പ്രസാദം കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വയം ഏവ സ്ഫുരത്യത, ഭഗവാൻ സ്വയം നമുക്ക് തെളിഞ്ഞു വരും. ഭഗവാനെ പക്ഷെ എല്ലാവർക്കും എല്ലാം കംപ്ലീറ്റ് അറിയാൻ പറ്റില്ല. കാരണം ഭഗവാൻ അചിന്ത്യനാണ്, അൺലിമിറ്റഡ് ആണ്. നമുക്ക് ആകാശം അളക്കാൻ പറ്റുമോ? സമുദ്രം അളക്കാൻ പറ്റുമോ? അത്രയും അചിന്ത്യനാണ് ഭഗവാൻ. പക്ഷെ നമുക്ക് നമ്മുടെ ഭക്തി അനുസരിച്ചിട്ട് ഭഗവാൻ സ്വയം എന്താ പറയാ പ്രത്യക്ഷപ്പെടും. ഇവിടെ ഈശ്വരൻ മനോഹരൻ എന്ന അർത്ഥത്തിൽ പരിഭു എന്ന് വർണ്ണിക്കപ്പെടുന്നു. മറ്റു ജീവസത്തകൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുക യാചകരായി വർണ്ണിക്കപ്പെടുന്നു. അവർ അഭിലഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. 4 തരം ആൾക്കാര് ഭഗവാനെ സമീപിക്കുന്നു. ഭഗവത്ഗീത ഓർമ്മയുണ്ട്? 7-ാം അധ്യായത്തിൽ പറയുന്നത് ഏതൊക്കെയാ? ശ്ലോകം അറിയോ? ചാതുർവിധ ഭജന്തേ മാം ദുർവിധാ ഭജന്തേ മാം ജനോ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാനി അനീച ഭരതർഷഭ. ഹരിബോൽ. അനിത മാതാജി വേഗം തന്നെ ഒരു ടീച്ചർ ആവാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. മാതാജിക്ക് ഒരു ക്ലാസ് ഒക്കെ എടുക്കാൻ പറ്റും. തള്ളിക്കളയാൻ പാടില്ല അവസരം, കാരണം ഭഗവാന്റെ സേവയാണ്. പിന്നെ
ചാതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിനോർജിന ജ്ഞാനി ജിജ്ഞാസുരർത്ഥി ആർത്തോ ജിജ്ഞാസുരർത്ഥി ജ്ഞാനി ജ പരശുഭ. 4 ആൾക്കാർ ഭഗവാനെ സമീപിക്കും. അവര് സുഹൃതികളാണ്, കാരണം അവരെ സമീപിക്കുന്നുണ്ട്. ആരൊക്കെയാ? പണം ആഗ്രഹിക്കുന്നവർ, ദുഃഖിതർ, പിന്നെ ജ്ഞാനം അറിയാനുള്ള ആഗ്രഹം, പിന്നെ അറിയാനുള്ള ജിജ്ഞാസ, അല്ലെ, പിന്നെ ജ്ഞാനികള്. ഈ 4 തരം ആൾക്കാർ ഭഗവാനെ സമീപിക്കുന്നുണ്ട്. അപ്പം എന്താണോ നമ്മൾ ഭഗവാനിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ തരും. പക്ഷേ ഇതിൽ ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ഭഗവാൻ തന്നെ പറയുന്നത്. എന്തുകൊണ്ട്? ജ്ഞാനി വേറൊന്നും ആഗ്രഹിക്കുന്നില്ല. ഒരു ശുദ്ധ ഭക്തൻ ഒന്നും ആഗ്രഹിക്കുന്നു. നമ്മളൊക്കെ കൊറോണ സമയത്താണ് പല പേരും അല്ലെ ഈ കൂട്ടത്തില് കൃഷ്ണാവത്തിൽ വന്നത്. കൊറോണ സമയത്ത് ഒരുപാട് വിഷമങ്ങള്, സാമ്പത്തികമായിട്ടും ജോലിപരം എല്ലാം പ്രശ്നങ്ങളായിരുന്നു എല്ലാവർക്കും, അസുഖം അത് ഇത്. പക്ഷെ ആ സമയത്ത് കൃഷ്ണാബോധം കിട്ടിയപ്പോൾ വളരെ ഒരു ആശ്വാസം ഉണ്ടായി, അല്ലെ. കുറെ പേര്, നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്ത കുറെ പേര് വിട്ടുപോയി. കൊറോണ ഒക്കെ പോയി, അസുഖമൊക്കെ മാറി, ഇനി ഭഗവാന് വേണ്ട, ഒന്നും വേണ്ട, ഭൗതികമായിട്ടുള്ള എല്ലാം ശരിയായി അവര് പോകും. പണം ആഗ്രഹിക്കുന്നവരോ ഭഗവാന്റെ അടുത്ത് പോയി പണമൊക്കെ കിട്ടിക്കഴിഞ്ഞ് ലോണൊക്കെ കാര്യങ്ങളൊക്കെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ വേണ്ട. പിന്നെ അറിവ് നേടേണ്ടവര് ഭഗവാനെ കുറിച്ച് കുറച്ച് അറിഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ അവർക്കും പിന്നെ വേണ്ട. പക്ഷെ ശുദ്ധ ഭക്തർ അങ്ങനെയല്ല. നമ്മൾ ക്രമേണ നമ്മൾ പ്യൂരിഫൈ ചെയ്ത് വരണം. നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ട് പിന്നീട് നമ്മൾ മനസ്സിലാക്കണം, ഞാൻ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ചോദിക്കാണ്ട് തന്നെ ഭഗവാൻ എല്ലാം എനിക്ക് തരുന്നുണ്ടല്ലോ. പക്ഷെ ഞാൻ എന്താ ആഗ്രഹിക്കേണ്ടത്? ഭഗവാന്റെ സേവ ചെയ്യാൻ. മോക്ഷം പോലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്ന് പറയുന്നു. നമ്മൾ ഭഗവാന്റെ സേവ എല്ലാ ദിവസവും എനിക്ക് നാമം ജപിക്കാൻ പറ്റണേ ഭഗവാനെ, ഭഗവാന്റെ കഥകളിൽ രുചി ഉണ്ടാവണേ, ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ വായിക്കാനും ഭഗവാന്റെ സേവ ചെയ്യാൻ എനിക്ക് പറ്റണേ എന്നുള്ള ഒരേ ഒരു ആഗ്രഹം മാത്രമാണ് നമുക്ക് ഉണ്ടാവുന്നത്. അതാണ് ശുദ്ധഭക്തന്മാര് ചെയ്യുന്നത്. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദനാവൃതം ആനുകൂല്യേന കൃഷ്ണാലശീലം ഭക്തിരുത്തമ. ഭക്തിരസാമൃത സിന്ധു പറയുന്നത് എന്താ? അന്യാഭിലാഷിത ശൂന്യം, വേറെ ഒരു അഭിലാഷവും ഇല്ല. ആ സ്റ്റേജിൽ എത്തുക പറഞ്ഞാൽ വളരെ ഡിഫിക്കൾട്ടാണ്. ഒരുപാട് ശുദ്ധീകരിക്കപ്പെട്ടാലേ നമുക്ക് ആ ഒരു സ്റ്റേജിൽ എത്താൻ പറ്റും. പക്ഷെ ഭഗവാൻ എന്ത് തരുമ്പോൾ അതുകൊണ്ട് സംതൃപ്തനായി, എന്ത് വിഷമങ്ങൾ വരുമോ അതൊക്കെ എന്റെ കർമ്മബലമാണ് എന്ന് ആഗ്രഹിച്ച്. പക്ഷെ നമുക്ക് അത്രയും ആഗ്രഹം വേണം. ഒരുപാട് ആഗ്രഹം ഉണ്ടെങ്കിൽ, ചില പേർക്ക് വീട്ടിൽ ദീക്ഷ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ ജന്മത്തിൽ ദീക്ഷ എടുക്കുവോ ഭഗവാനെ, വീട്ടിലൊക്കെ ബുദ്ധിമുട്ടാണ്, എനിക്ക് അങ്ങനെയൊക്കെ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും. പക്ഷേ നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ മനസ്സിലാക്കും. ഭഗവാൻ നിങ്ങളുടെ ഹൃദയത്തിലില്ലേ പരമാത്മാവായിട്ട്. നിങ്ങൾ അത്രയും ആഗ്രഹിച്ചിട്ട് നമ്മുടെ അത് ചെയ്ത് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തത്ര ലൗല്യം അഭിമൂല്യ കേവലം കോടി ജന്മ സുഹൃതന ലഭ്യത. രൂപഗോസ്വാമി പറയുന്ന ആഗ്രഹം മതി, കഴിഞ്ഞു. നിങ്ങൾ ഓൾറെഡി ദീക്ഷ എടുത്തു കഴിഞ്ഞു എന്നതിനർത്ഥം. ആ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ ആ ദീക്ഷ എടുത്തതെന്ന് അർത്ഥം. അതായത് ഭഗവാൻ നിങ്ങളെ സ്വീകരിച്ചു കഴിഞ്ഞു. ചിലപ്പം ഈ ജന്മം പറ്റിയില്ലെങ്കിൽ അടുത്ത ജന്മം, ഇതൊരിക്കലും ഇത് അവസാനത്തെ ജന്മമല്ല. നമുക്കൊന്നും അല്ലെ, നമ്മളൊന്നും 100% കൃഷ്ണാബോധത്തിൽ എത്തിയില്ല. നമ്മൾ കുറെ പേര് തുടങ്ങിയിട്ടേ ഉള്ളൂ. ചിലപ്പം കഴിഞ്ഞ ജന്മം കുറച്ച് ചെയ്ത് കാണും, അറിയില്ല. പക്ഷെ ഭഗവാന്റെ കൃപ കാരണം തിരിച്ചു പോകാനും പറ്റും. പക്ഷെ ഭഗവാൻ തീരുമാനിക്കും. ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. കാരണം ആ ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇതിൽ പറയുന്നെന്താ, നമ്മൾ എന്ത് വസ്തു ഭഗവാനിൽ നിന്ന് കാക്ഷിച്ചു നോക്കുന്നുവോ അഭിലഷിക്കുന്ന വസ്തുക്കൾ ഭഗവാൻ പ്രദാനം ചെയ്യും. ചിലപ്പോൾ നമുക്ക് കിട്ടില്ല. നമ്മളൊരു വലിയ കാറ് വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എന്താ പറയാ ഭഗവാൻ തരില്ല. എന്തുകൊണ്ടാ? നമുക്കത് ഡിസേർവിങ് ആയിരിക്കണം, നമ്മൾ അർഹതപ്പെടുന്നുണ്ടോ എന്നും കൂടെ നമ്മൾ ആലോചിക്കണം. അല്ലെങ്കിൽ നമ്മുടെ പുണ്യം, നമ്മൾ ചെയ്ത പുണ്യ പ്രവൃത്തികൾ അനുസരിച്ചിട്ടായിരിക്കണം. ഭൗതികമായിട്ട് എന്ത് ചോദിച്ചാലല്ല, ആധ്യാത്മികമായിട്ടാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഭക്തിയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാനെ ആഗ്രഹിക്കേണ്ടത്. വൈഭവത്തിൽ ജീവസത്യക്ക് ഭഗവാനുമായി സമത്വവും സർവശക്തിത്വവും ഉണ്ടായിരുന്നുവെങ്കിലും മുക്തി എന്ന് വിശേഷിക്കപ്പെടുന്നതിന് വേണ്ടി പോലും പ്രഭുവിനോട് യാചിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പൊ മുക്തി, വില്ലമംഗലം ടാക്കൂർ പറയുന്നു, മുക്തി മുകുലതാഞ്ജലി സ്വയം സേവയാ റസ്മി. മുക്തി ദേവി എന്റെ വീട്ടിന്റെ മുറ്റത്ത് കൈകൂപ്പി നിൽക്കുക, എനിക്ക് മുക്തി വേണ്ട. കാരണം ഓൾറെഡി ഭക്തിയുത സേവ ചെയ്താൽ മുക്തി ബൈ പ്രോഡക്റ്റ് ആണ്. ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ എന്ന് പറയുന്ന പോലെ മുക്തി ഫ്രീ ആയിട്ട് കിട്ടും. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന എല്ലാവർക്കും മുക്തി ഫ്രീ ആയിട്ട് കിട്ടും. അപ്പൊ അർജുനനോടും ഭഗവാൻ അത് തന്നെയാണ് ഉപദേശിക്കുന്നത്. നീ നിന്റെ കർമ്മം മാത്രം ചെയ്യുക. യഥാർത്ഥിത. അനാദികാലം മുതൽ തന്നെ അദ്ദേഹം ജീവസത്യക്ക് വേണ്ടതൊക്കെ നൽകിക്കൊണ്ടിരുന്നു. ഈ വാക്കിന്റെ അർത്ഥം യഥാർത്ഥമായ എന്നാണ്. ജീവസത്യയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഭഗവാൻ അത് തരും. ആഗ്രഹം കൊണ്ടാണ് മനുഷ്യന് പുനർജന്മം എടുക്കേണ്ടി വരുന്നത്, അല്ലെ. ഇപ്പൊ മരിക്കാനാകുമ്പോ അയ്യോ എന്റെ കൊച്ചുകുട്ടിയുടെ കല്യാണം കണ്ടില്ല, അല്ലെങ്കിൽ മോന് ജോലി കിട്ടിയില്ല, മോളെ കല്യാണം കഴിഞ്ഞില്ല, ഇതൊക്കെ ആഗ്രഹം നിറവേറ്റാണ്ടിരിക്കുമ്പോൾ നമ്മൾ വീണ്ടും പുനർജനിക്കുന്നു. ഭൗതികമായിട്ട് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അത് വീണ്ടും പുനർജനിക്കുന്നു, അല്ലെ. അപ്പം ആഗ്രഹങ്ങള് ഭൗതികം എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പ്രഭുപാദ പറഞ്ഞ ഒരു കല്ലിന് മാത്രമേ ആഗ്രഹം ഇല്ലാണ്ടെത്തും, അല്ലെങ്കിൽ ഒരു മരിച്ച വ്യക്തിക്ക് ആഗ്രഹം ഇല്ലാണ്ടെത്തും. ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ആ ആഗ്രഹം ശുദ്ധീകരിക്കപ്പെടണം. ആ ആഗ്രഹം
ഭഗവാനിലേക്ക് തിരിച്ചുവിടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് അങ്ങനെ കഴിഞ്ഞാൽ നമുക്ക് ഭക്തിയുത സേവ കിട്ടും. എല്ലാവരും പോയിട്ട് ലക്ഷ്മി ദേവിയെ മാത്രം ആഗ്രഹിക്കും, പണം വേണം, നാരായണനെ വേണ്ട, ഭഗവാനെ വേണ്ട എന്ന് ആഗ്രഹിക്കും അല്ലെ. അങ്ങനെ ആഗ്രഹിച്ച എന്താ നാശം മാത്രമാണ് ഉണ്ടാവുക. അതിന് ഉദാഹരണം ആരാണ് ലക്ഷ്മി ദേവിയെ മാത്രം ആഗ്രഹിച്ചിട്ട് നശിച്ചു പോയത്? ഇപ്പം ആ മാസം നടന്നുകൊണ്ടിരിക്കുക, ജസ്റ്റ് കഴിഞ്ഞോ? പറഞ്ഞോ വത്സലമന്ദജി. രാവണൻ. സീതാദേവി എന്ന് പറഞ്ഞാൽ രാമചന്ദ്രമൂർത്തി ആരാ? ഭഗവാൻ തന്നെ അല്ലെ, നാരായണൻ കൃഷ്ണൻ തന്നെ. പിന്നെ സീതാറാണി ആരാ? ലക്ഷ്മി ദേവി അല്ലെ. അപ്പം സീതാറാണിയെ മാത്രം അപഹരിച്ചു രാവണൻ. അതായത് ലക്ഷ്മി മാത്രം മതി എനിക്ക്, നാരായണനെ വേണ്ട, രാമചന്ദ്രമൂർത്തിയെ വേണ്ട എന്ന് പറഞ്ഞ എന്തായി? നാശം സംഭവിച്ചു അല്ലെ രാവണന്. നമ്മൾ ഒരിക്കലും അങ്ങനെ, കാരണം ലക്ഷ്മി ദേവി ചഞ്ചലമാണ്, താമരയിൽ ഇതെല്ലാം ചഞ്ചലാണ്. ലക്ഷ്മി ദേവി ഒരിക്കലും ഒറ്റയ്ക്ക് വരില്ല. അർജുനൻ എന്തുകൊണ്ടാ വിജയിച്ചത് മഹാഭാരത യുദ്ധം? ലക്ഷ്മി ദേവി കൂടെ ഉണ്ടുള്ളത്. എവിടെയാണോ ഭാഗ്യലക്ഷ്മി ഉള്ളത് അവിടെ നാരായണനും വരും അല്ലെങ്കിൽ നാരായണനിൽ അടുത്ത് ഭർത്താവിന്റെ അടുത്ത് ഭാര്യ പോയിരിക്കും. അതേസമയം ലക്ഷ്മി ദേവി ഈസിലി വേഗം പ്രസാദിക്കും, പക്ഷെ ചഞ്ചലമാണ്, വന്നിട്ട് വേഗം പോയി കളയും. പക്ഷെ നമ്മൾ നാരായണനെ തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി കൂടെ പോകും. ജീവൻ ചിലത് അഭിലഷിക്കുന്നു. പ്രഭു ആകട്ടെ ഒരാളുടെ അർഹതക്കനുസരിച്ച് അഭീഷ്ട വസ്തുക്കൾ നൽകുകയും ചെയ്യുന്നു. അർഹത, അപ്പൊ ഈ വാക്ക് വളരെ പ്രധാനപ്പെട്ടത്. ഞാൻ ഇത് അർഹിക്കുന്നുണ്ടോ ഭഗവാനെ, എങ്കിൽ മാത്രം എനിക്ക് അങ്ങ് തരുക. അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചിട്ട് ഒരു കാര്യമില്ല. ചില ആഗ്രഹങ്ങൾ ഭഗവാൻ നടത്തി തരില്ല. എന്തുകൊണ്ടാ? ഭഗവാന് വേറൊരു പ്ലാൻ ഉണ്ടാവും. അല്ലെങ്കിൽ ആ വസ്തു നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഭക്തിയിൽ നിന്നും വ്യതിചലിച്ചു പോകും. അതുകൊണ്ട് ഭഗവാൻ ഒരിക്കലും നമ്മൾ ആ ആഗ്രഹം പൂർത്തീകരിക്കില്ല. പിന്നെ അർഹതയുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. അർഹതപ്പെടുന്നത് മാത്രം, നമുക്ക് അർഹതയുണ്ടോ ഭഗവാനെ, എങ്കിൽ മാത്രം അത് സംഭവിക്കട്ടെ, അല്ലെങ്കിൽ ആഗ്രഹം നടക്കട്ടെ. പിന്നെ ഹൈക്കോടതി ജഡ്ജി എങ്ങനെയാ? നമ്മൾ എന്തെങ്കിലും യോഗ്യതയുള്ളവരായിരിക്കും, പക്ഷേ നമുക്ക് കരുണ ലഭിച്ചില്ലെങ്കിൽ നമ്മൾ വിജയിക്കില്ല. അതായത് കോടതിയിലെ ജഡ്ജിയാകാൻ യോഗ്യതയുള്ള നിരവധി അഭിഭാഷകരുണ്ട്, എന്നാൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ആ സ്ഥാനം ലഭിക്കുകയുള്ളൂ അല്ലെ. ഒരാൾ ഹൈക്കോടതി ജഡ്ജിയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾക്ക് ആ പദവിയിൽ ഇരിക്കാൻ ആവശ്യമായ യോഗ്യതകൾ അപര്യാപ്തമാണ്. അത് ഏതെങ്കിലും ഉന്നത അധികാരി നൽകണം. അപ്പം ഒരു ഹൈക്കോടതി ജഡ്ജിന്റെ മകനായത് കൊണ്ട് മാത്രം അദ്ദേഹം ഹൈക്കോടതി ജഡ്ജി ആവണമെന്നില്ല, അല്ലെങ്കിൽ ഡോക്ടറുടെ മകൻ ഡോക്ടർ ആവണമെന്നില്ല. എന്താ ചെയ്യണ്ടേ? ആ എക്സാം പാസ്സായി ആ കോളേജിൽ പോയി പഠിച്ച് ആ ഡിഗ്രി കിട്ടി ആരെങ്കിലും ആ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രം. അപ്പൊ ആ യോഗ്യത ഉണ്ടാകണം. അതാണ് യോഗ്യത. നമുക്ക് ആ യോഗ്യത ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം എന്താ പറയാ അനലൈസ് ചെയ്യണം, നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് മാത്രം നമ്മൾ ഭഗവാനിൽ നിന്ന് ആഗ്രഹിക്കുക. പക്ഷെ ഭക്തിയുത സേവ ആഗ്രഹിക്കുന്നതിന് ഒരു തടസ്സമില്ല, ഭഗവാൻ ഒന്നും നോക്കില്ല. അതുപോലെ ഭഗവാൻ ജീവാത്മാക്കൾക്ക് അവരുടെ യോഗ്യതകളുടെ തോതനുസരിച്ച് തന്നെയാണ് സന്തുഷ്ടി പ്രദാനം ചെയ്യുന്നത്. പുരസ്കാരം ലഭിക്കാൻ യോഗ്യത മാത്രം പോരാ, അദ്ദേഹത്തിന്റെ കാരുണ്യം ആവശ്യമാണ്. നമ്മൾ യോഗ്യത മാത്രം പോരാ, ഭഗവാന്റെ കാരുണ്യം ഇല്ലെങ്കിൽ യസ്യ പ്രസാദ ഭഗവത് പ്രസാദോ യസ്യ അപ്രസാദ നഗതി കുതോപി. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ എങ്ങനെയാ? ഗുരു പ്രസാദിച്ചാ ഭഗവാനും പ്രസാദിച്ചു. ഗുരുവിനെ പ്രസാദം ഇല്ലെങ്കിൽ നമുക്ക് ഭഗവാനെയും പ്രസാദിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ ഭഗവാന്റെ കാരുണ്യം വളരെ വളരെ ആവശ്യമാണ്. ഭഗവാൻ കരുണാ സിന്ധുവാണ്, കാരുണ്യത്തിന്റെ സാഗരമാണ് ഭഗവാൻ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ആത്മാർത്ഥമായിട്ട് ഭക്തിയുത സേവ ചെയ്താൽ മാത്രം ഭഗവാന് കാരുണ്യം കിട്ടും. നമ്മുടെ സ്വരൂപാവസ്ഥയെ കുറിച്ച് സേവകർ എന്ന നിലയിൽ അറിയാത്തിടത്തോളം കാലം ഭഗവാനോട് എന്താണ് ചോദിക്കേണ്ടതെന്നും ഏത് പദവിയാണ് തേടേണ്ടതെന്നും ഞങ്ങൾക്ക് അറിയില്ല. സ്വരൂപാവസ്ഥ എന്താ? നമ്മുടെ ജീവേര സ്വരൂപഹോയ് കൃഷ്ണേര നിത്യദാസ്. ഭഗവാന് ദാസനാണ് ഞാൻ, ദാസിയാണ് ഞാൻ എന്നുള്ള, സേവകനാണ് ഞാൻ എന്നുള്ള ആ ഒരു ബോധം ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഭൗതികമായിട്ടുള്ള ഒന്നും ഭഗവാനോട് ചോദിക്കില്ല. ഒരു കുഞ്ഞുകുട്ടി വെറും കരയുക മാത്രം ചെയ്യുക അല്ലെ, അമ്മയും അച്ഛനും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മളൊക്കെ ഭഗവാന്റെ മക്കളാ. അഹം ബീജ പ്രതാപിത ഭഗവാൻ പറയുന്നു. നമ്മുടെ പുണ്യം അനുസരിച്ചിട്ട് നമ്മളൊരു സമ്പന്ന കുടുംബത്തിൽ ജനിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് സൗന്ദര്യം ഉണ്ടാവുന്നു, വിദ്യാഭ്യാസം ഉണ്ടാവുന്നു, ഇതൊക്കെ നമ്മുടെ പുണ്യപ്രവൃത്തി അനുസരിച്ചിട്ട് കിട്ടുന്നതാണ് അല്ലെ. നമ്മൾ ഒരിക്കലും അത് ചോദിച്ചു വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ സ്വരൂപാവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താ ആഗ്രഹിക്കാം? മോക്ഷം പോലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്നാ. ഭഗവാൻ തരും അത്. പക്ഷെ നമ്മൾ ഭക്തിയുത സേവ ആഗ്രഹിക്കാം. ഭഗവാനിൽ നിന്ന് ഭഗവാന്റെ ഭക്തി ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കണം. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ പറയുന്നു, നാരായണ പരാസർവേ നാക്കുദശരഭിഭ്യതി സ്വർഗ അപവർഗ നരകേഷു അപി തുല്യാത്ത ദർശിനഃ. നാരായണ പരാസർവേ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് ഭാഗത്തിൽ പറയുന്നു, നാ കുദശ്ചിരഭിഭ്യതി, ഒന്നും അവർ ആഗ്രഹിക്കുന്നില്ല, അവർ ഒരു കാര്യം വെറുക്കുന്നില്ല. സ്വർഗ അപവർഗ നരകേഷു, സ്വർഗത്തിലായാലും
നരകത്തിലായാലും അപവർഗം എന്ന് പറഞ്ഞാൽ മോക്ഷം കിട്ടിയാലും അപ്പി തുല്യാർത്ഥ ദർശന അവരെല്ലാം ഒരേപോലെ കാണും. എന്തുകൊണ്ടാ? അവർക്ക് ഭക്തിയുത സേവ മാത്രം മതി. നരകത്ത് പോണോ? ഞാൻ പോവാൻ റെഡിയാ. എനിക്ക് അവിടെ നാമം ജപിക്കാൻ പറ്റുമോ? എനിക്ക് അവിടെ ഭാഗവതം കേൾക്കാൻ പറ്റുമോ? ഭഗവാന്റെ സേവ ചെയ്യാൻ പറ്റുമോ? പ്രസാദം കിട്ടുമോ? എങ്കിൽ ഞാൻ റെഡി. നരകത്ത് പോകാൻ പോലും റെഡി. ഇപ്പൊ ശ്രീല പ്രഭുപാദൻ ലോകമെമ്പാടും ഈ പ്രസ്ഥാനം പ്രചരിപ്പിക്കുമ്പോൾ ഓരോ രാജ്യത്ത് പച്ചക്കറി ഒന്നും കിട്ടില്ല, അവിടെ വെറും മാംസാഹാരം മാത്രമേ കിട്ടൂ. എങ്കിൽ കൂടെ പ്രഭുപാദർ പറഞ്ഞു ശിഷ്യന്മാരോട്, നീ പോയി മാംസം കഴിച്ചിട്ട് ആയാലും കുഴപ്പമില്ല, കൃഷ്ണാവോധം പ്രചരിപ്പിക്കണം. എന്തുകൊണ്ടാ? കൃഷ്ണാവോധം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു മെയിൻ ഉദ്ദേശം. എന്ത് കഴിക്കുന്നോ അതല്ല. പക്ഷെ അവര് കഴിച്ചു എന്നല്ല, അവരെന്നിട്ടും എവിടേക്കോ പോയി അലഞ്ഞു തിരിഞ്ഞ് പച്ചക്കറിയൊക്കെ വാങ്ങി സാത്വിക ആഹാരം തന്നെയാണ് അവർ കഴിച്ചത്. പക്ഷെ എന്ത് റിസ്ക് എടുത്തിട്ടും ഒരു ഭക്തൻ ഭഗവാന്റെ സേവ ചെയ്യും. അപ്പം പറയുന്നു, എവിടെ പോയാലും ഭക്തിയുത സേവ ചെയ്യുകയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈശോപനിഷത്ത് കി ജയ്. ഈശോപനിഷത്ത് ഒരു എന്താ പറയാ, അത്രയും പ്രധാനപ്പെട്ട ഒരു ബുക്കാണ്. ഉപനിഷത്താണ് അല്ലെ. നമുക്കൊരു യോഗ്യതയില്ല ഈ പുസ്തകം ഒന്ന് പഠിക്കാൻ. എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ല. പക്ഷെ പ്രഭുപാദരുടെ ഈ ഭാവാർത്ഥം വായിച്ചപ്പം എല്ലാം ക്ലിയർ ആയി. മന്ത്രം വായിച്ചപ്പോ എനിക്ക് ഒന്നും മനസ്സിലായില്ല, ഇത് എന്ത് മന്ത്രമാണെന്നൊക്കെ. പക്ഷെ ഭാവാർത്ഥം വായിച്ചപ്പം പ്രഭുപാദർ അത്രയും സരളമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന അല്ലെ. പ്രഭുപാദരുടെ എന്താ പറയാ, പ്രഭുപാദർ തന്നെ പറയുന്നുണ്ട്, ഈ പ്രഭുപാദർ തന്നെ ഇരുന്ന് പുസ്തകം വായിക്കും. അപ്പൊ ആരെ ചോദിച്ചു, അങ്ങല്ലേ ഈ പുസ്തകങ്ങളൊക്കെ എഴുതിയത്, അങ്ങനെ തന്നെ ഈ പുസ്തകമൊക്കെ വായിക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഞാനല്ല ഈ പുസ്തകം എഴുതിയത്, ഭഗവാനാണ്. ഭഗവാൻ വന്ന് പറഞ്ഞു കൊടുക്കും പ്രഭുപാദർക്ക് ഓരോ പുസ്തകങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്രയും പ്രഭുപാദർ കഷ്ടപ്പെട്ട് എഴുതിയ പുസ്തകമാണ് നമുക്ക് വേണ്ടിയിട്ട്. അത് ഇംഗ്ലീഷിലല്ല, മലയാളത്തിൽ നമുക്ക് തർജ്ജമ ചെയ്ത് കിട്ടിക്കഴിഞ്ഞിട്ടും നമ്മൾ ഈ പുസ്തകം വായിച്ചില്ലെങ്കിൽ അത് അപരാധമാണ്. ആരൊക്കെ വീട്ടില് ഭാഗവതം ഉണ്ട്? ആരൊക്കെ ഡിജിറ്റൽ കൈ ഉയർത്തി? പുസ്തകം ഉണ്ടോ? അനിത മാതാജി വായിക്കുന്നുണ്ട്. സ്വർണപ്രഭ മാതാജി, സതീദേവി മാതാജി, ദീപ നായർ മാതാജി, വിജയനാണൻ മാതാജി, ശാരദ മാതാജി, എല്ലാവരുടെ വീട്ടിലുണ്ടല്ലേ? നിത്യം ഭാഗവത സേവ എല്ലാ ദിവസവും ഒരു പേജെങ്കിലും ഡെയിലി വായിച്ചില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് അപരാധമാണ്, ശാസ്ത്ര അപരാധം. ഭാഗവതം സ്വയം ഭഗവാനാണ് അല്ലെ. ഭഗവാൻ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ, ഒരു ഗസ്റ്റ് നിങ്ങളെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ സംസാരിക്കുന്നില്ലെങ്കിൽ അത് ഒരു ഒഫൻസ് അല്ലേ. അപ്പൊ അതുപോലെ ശാസ്ത്രം വീട്ടിലുണ്ടായിട്ട് വായിച്ചില്ലെങ്കിൽ, ഭാഗവത പോട്ടെ, ഭഗവത്ഗീത വീട്ടിലുണ്ടായിട്ടും വായിക്കാത്തവർ, ഏത് ഭഗവാന്റെ പുസ്തകങ്ങൾ വീട്ടിലുള്ളവരും വായിച്ചില്ലെങ്കിൽ അത് അപരാധമാണ്. എല്ലാ ദിവസവും ഒരു 1/2 മണിക്കൂർ 10 മിനിറ്റ് എങ്കിലും ഭഗവാന്റെ പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കണം. ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്, ഭാഗവത ക്ലാസ് ഡെയിലി അറ്റൻഡ് ചെയ്യുന്ന ഓക്കെ. പക്ഷെ എല്ലാ ദിവസവും നിങ്ങൾ ഭാഗവതം വായിക്കണം കേട്ടോ. അത് നിർബന്ധമായിട്ട് വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ടോ, എങ്ങനെയാ നാമം ജപിച്ചു കഴിഞ്ഞിട്ടോ, എപ്പോഴാണോ സമയം 10 മിനിറ്റ് ഉറങ്ങുന്നതിന് മുമ്പോ നിങ്ങൾ വായിച്ചില്ലെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന അപരാധമാണ്. അപ്പൊ ശാസ്ത്രങ്ങൾ നമ്മൾ വായിക്കണം. എന്തിനാ വായിക്കുന്ന വെച്ചാൽ നമ്മൾ ഭക്തിയുത സേവയിൽ ഉയർന്നു വരാനും നമ്മൾ ഭക്തിയുത സേവയിൽ നിന്ന് വീണു പോവാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ജീവിക്കുന്നത് മായയുടെ ലോകത്താണ്. കുറെ അഭക്തന്മാരെ നമ്മുടെ ചുറ്റുമുണ്ട്, വീട്ടിലും നാട്ടിലും എല്ലായിട്ട്. പക്ഷെ നമ്മൾ അതിൽ നിന്നൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ പുസ്തകങ്ങൾ വായിക്കണം. പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഒരു ശുദ്ധ ഭക്തൻ, ഉത്തമാധികാരിയായ ശ്രീല പ്രഭുപാദരുടെ അസോസിയേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് അല്ലെ. അപ്പം പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുക. പ്രഭുപാദർ പറഞ്ഞു, ഞാൻ ഒരിക്കലും മരിക്കുന്നില്ല, ഞാൻ എന്റെ പുസ്തകങ്ങളിൽ ജീവിക്കുന്നു. നിങ്ങൾ പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുമ്പം നിങ്ങൾക്കും പ്രഭുപാദരും തമ്മിലുള്ള ഒരു ബന്ധം, അല്ലെങ്കിൽ ഒരു ശുദ്ധ ഭക്തൻ നിങ്ങളെ ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രഭുപാദർ പറഞ്ഞു, 16 മാല ആര് ജപിക്കുന്നോ, 4 യമനിയമങ്ങൾ ആര് പാലിക്കുന്നോ അവരെ ഞാൻ തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞു. അതൊരു ആചാര്യന്റെ സത്യമാണ്. അപ്പൊ ആചാര്യൻ തന്ന വാക്ക് ഒരിക്കലും തെറ്റില്ല. അപ്പൊ നമുക്കൊക്കെ ഈ ജന്മം തന്നെ തിരിച്ചു പോകണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൂടെ കിട്ടണം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. ഒരു 7 മണിക്ക് ഒരു ക്ലാസ് ഉണ്ട്. ക്ലിയർ ആയോ? അപ്പം ഈ പുസ്തകം വളരെ പ്രധാനപ്പെട്ട പുസ്തകമാണ്. എന്താ പറയാ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കും. ഈശോപനിഷത്ത് വളരെ ടഫാണ് മനസ്സിലാക്കാൻ, പക്ഷെ പ്രഭുപാദർ നല്ല സരളമായിട്ട് ഇത് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഹരേ കൃഷ്ണ. എല്ലാവരും ഭക്തിശാസ്ത്രിയൊക്കെ ജോയിൻ ചെയ്തോ? 16 മാല ജപിക്കുന്നവരൊക്കെ ഭക്തിശാസ്ത്രിയില്ലേ? ചെയ്തിട്ടുണ്ട് മാതാജി. പിന്നെ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ ഭാഗവതം ക്ലാസ് അറ്റൻഡ് ചെയ്യുക. പിന്നെ ജന്മാഷ്ടമിക്ക് വേണ്ടിയിട്ട് കൂടുതൽ വീട്ടില് തന്നെ തയ്യാറെടുക്കാം. അല്ലെങ്കിലും അടുത്തുള്ള ആൾക്കാർക്ക് മംഗലാപുരത്ത് വരാം, നമ്മളൊക്കെ ഉണ്ടാകും, നമുക്ക് അവിടെ സെലിബ്രേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈനിൽ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. പറ്റുന്നവർക്ക് അഭിഷേക സേവ ചെയ്യാം. പറ്റുന്നത് ജൂലൻ സേവയുണ്ട്, ഭഗവാനെ തൊട്ടിലാട്ടുന്ന സേവ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന നല്ല പുണ്യ പ്രവർത്തികളായിരിക്കും, നല്ല കാര്യങ്ങളായിരിക്കും. ഹരേ കൃഷ്ണ.
ഓക്കെ, വേറെ ഒരു സംശയം, ഈ അഷ്ടമി രോഹിണി വ്യാഴാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ മാതാജി? കാരണം സപ്തമി കിടക്കുന്നു, അതും സംശയം. നമ്മള് 18 ഓരോ കാലണ്ടർ അനുസരിച്ചിട്ടാണ് മാതാജി. വൈഷ്ണവ കാലണ്ടർ അനുസരിച്ച് 19 നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇസ്കോണില്. പക്ഷെ ഓരോരോ സ്ഥലത്ത് ഇപ്പൊ ലോക്കലായിട്ട് മംഗലാപുരത്ത് ഉടുപ്പിയിലൊക്കെ 18 ചെയ്യുന്നത്. ഇപ്പൊ 2 ദിവസം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാം. നമ്മൾ 2 ദിവസം സെലിബ്രേറ്റ്, പക്ഷെ 19 നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുന്നത്. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഉപവസിക്കാം, നിർജ്ജല എടുക്കേണ്ടവർക്ക് നിർജ്ജല എടുക്കാം. 19 സൂര്യോദയം മുതൽ 12 മണി മിഡ് നൈറ്റ്, രാത്രി 12 മണി വരെ പറ്റുവാനുള്ള ആൾക്കാർക്ക് ഏകാദശി പ്രസാദം കഴിക്കാം. 18 കുറെ സ്ഥലത്ത് 18 മതം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ വൈഷ്ണവ കലണ്ടർ അനുസരിച്ച് 19. അപ്പൊ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. നിങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ 18 ആണെങ്കിൽ അത് ചെയ്തോ. 19 നിങ്ങൾ വൈഷ്ണവ കലണ്ടർ അനുസരിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, തെറ്റൊന്നുമില്ല. ഹരേ കൃഷ്ണ. തിഥി കുറച്ച് വ്യത്യാസമുണ്ട് അല്ലെ, അഷ്ടമി രോഹിണി. ഹരേ കൃഷ്ണ. അതിന്റെ പിറ്റേ ദിവസം 20-ാം തീയതി എന്താണെന്ന് അറിയാം എല്ലാവർക്കും? അഷ്ടമി രോഹിണി കഴിഞ്ഞ പിറ്റേ ദിവസം എന്താ? ജന്മാഷ്ടമി കഴിഞ്ഞ ഭഗവാൻ ശശിധര പ്രഭുപാദർ അവതരിച്ച ദിവസം. അപ്പം എന്താ പറയാ, നമ്മുടെ സ്ഥാപക ആചാര്യൻ, അതുകൊണ്ട് അവിടെ അതും പ്രഭുപാദർ അഭിഷേകം ഒക്കെ ഉണ്ടാവും മംഗലാപുരത്ത്. ഇസ്കോണില് ജന്മാഷ്ടമിയേക്കാൾ കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് പ്രഭുപാദരുടെ ആവിർഭാവ ദിനാണ്. എന്തുകൊണ്ടാ അറിയോ? അദ്ദേഹമല്ലേ അത് സ്ഥാപിച്ചത്. അതുകൊണ്ട് മാത്രല്ല, ഭഗവാനെ കുറിച്ച് പറഞ്ഞു. ഭഗവാൻ സ്വയം പറയുന്നത് എന്താ? ആരാധനാനാം സർവേഷാം വിഷ്ണുരാരാധനം പരം സർവാ പരതരം ദേവി തദീയാന സമാർച്ചനം. ആരാധനാനാം സർവേഷാം വിഷ്ണുരാരാധനം പരം. ആരാധനയിൽ വെച്ച് വിഷ്ണു ആരാധനയാണ് വലുത്. തസ്മാത് പരതരം ദേവി തദീയാന സമാർച്ചനം. എങ്കിൽ കൂടെ ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നതാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. മത്ഭക്ത പൂജ അധികം. ഭഗവാൻ പറയുന്നുണ്ട്, എന്റെ ഭക്തന്മാരെയാണ് നിങ്ങൾ പൂജിക്കേണ്ടത്. എന്റെ ഭക്തന്മാര് എന്ന് പറയുമ്പോൾ എനിക്ക് എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷെ എന്റെ ഭക്തന്മാരുടെ ഭക്തന്മാരാണെന്ന് നിങ്ങൾ ഇത് പറഞ്ഞ ശ്രീല പ്രഭുപാദരുടെ ഭക്തന്മാരാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ഭഗവാന് കൂടുതൽ ഇഷ്ടമാവും. ഭഗവാന്റെ ഭക്തന്മാർ അത്രയും ഭക്തവത്സലനാണ് ഭഗവാൻ. ജ്ഞാനി വത്സലനോ കർമ്മി വത്സലനോ അല്ല അല്ലെ, ഭക്തവത്സലൻ. അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും ശുദ്ധനാണ്. നമ്മൾ ഒരിക്കലും ഒരു കാര്യത്തിലും വിഷമിക്കേണ്ട, ഞാൻ അത് ചെയ്താൽ തെറ്റാണോ, ഇത് ചെയ്താൽ തെറ്റാണോ, അങ്ങനെയൊന്നും ആലോചിക്കേണ്ട. ഭാവമാണ് പ്രധാനം. അതിനൊരു ചെറിയ കഥ ഞാൻ പറയാം. ഒരു കർമ്മബായി ഉണ്ടായിരുന്നു ജഗന്നാഥ് സ്വാമിക്ക്. ആർക്കെങ്കിലും അറിയോ കർമ്മബായിയുടെ കഥ? കിച്ചടി ഉണ്ടാക്കി കൊടുത്തത് ഭഗവാന്. അപ്പൊ ജഗന്നാഥ് സ്വാമിക്ക് എല്ലാ ദിവസവും കിച്ചടി ആക്കി കൊടുക്കും കർമ്മബായി. കർമ്മ എന്ന് ആ പേര് വന്നതുകൊണ്ടാ ഹിന്ദിയില് ജൽദി കർമ്മ എന്ന് പറഞ്ഞാൽ വേഗം ചെയ്യമ്മേ, വേഗം ചെയ്യ്. അപ്പൊ അതാണ് അർത്ഥം. അപ്പൊ ജഗന്നാഥ് സ്വാമിക്ക് എപ്പോഴും കിച്ചടി ഇഷ്ടമാണ്. കിച്ചടി എന്ന് പറഞ്ഞാൽ പരിപ്പും അരിയൊക്കെ ഇട്ടിട്ട് പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം. അപ്പം അത് ഉണ്ടാക്കിയപ്പോ അമ്മ ഒന്നും നോക്കാറില്ല. ചില സമയം കുളിക്കും, ചിലപ്പം കുളിക്കില്ല. പിന്നെ ഒരുപാട് മന്ത്രങ്ങളും ഇതൊന്നും പറഞ്ഞിട്ടല്ല ഓഫർ ചെയ്യാറ്. അമ്മക്ക് പറ്റുന്ന രീതിയിലാണ് അമ്മ ഓഫർ ചെയ്യാറുള്ളത്. അപ്പം ജഗന്നാഥ് ഭഗവാന് വളരെ ഇഷ്ടമാണ്. കാരണം അത്രയും സ്നേഹത്തോടെയാണ് അമ്മ ആ കിച്ചടി ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുമ്പോ ഒക്കെ ഭഗവാന്റെ നാമം ജപിക്കും. ഭഗവാന്റെ ഫോട്ടോ ഉണ്ടാവും അടുക്കളയില്. ഭഗവാനെ നോക്കിയിട്ട് ഇങ്ങനെ മനസ്സിൽ കൊണ്ട് ഭഗവാനെ ഇങ്ങനെ ഉരുട്ടി വായിൽ വെക്കുന്ന പോലെയൊക്കെ അങ്ങനെ കുരൂരമ്മയൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ ആ ഒരു വാത്സല്യ ഭാവത്തിലാണ്, അമ്മേനെ പോലെയാണ് സ്നേഹിച്ചത് ഭഗവാനെ. അതുകൊണ്ട് തന്നെ ഭഗവാനും അങ്ങനെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരു ദിവസം ഒരു വലിയൊരു പൂജാരി അവിടെ വന്നു. ആ പൂജാരി നോക്കുമ്പോ വീടൊന്നും വൃത്തിയില്ല. അമ്മ എങ്ങനെയല്ലോ ആണ് പ്രസാദം ഉണ്ടാക്കുന്നത്, ഒരു ശുദ്ധിയില്ലാണ്ട് പ്രസാദം ഉണ്ടാക്കുന്നു. ചിലപ്പോ ഇറക്കുന്നുണ്ടാവും, ചിലപ്പോ കുളിക്കാണ്ടൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ കണ്ടിട്ട് ആ പൂജാരി പറഞ്ഞു, എങ്ങനെയാണോ ഭഗവാന്റെ പ്രസാദം ഓഫർ ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് ഒരുപാട് റൂൾസ് റെഗുലേഷൻസ് ഒക്കെ പറഞ്ഞു കൊടുത്ത് ആ അടുക്കള മൊത്തം അടിച്ചുവാരി കഴുകി വൃത്തിയാക്കി എല്ലാ ദിവസവും ഇത് ചെയ്യണം അത് ചെയ്യണം, കുളിച്ചിട്ട് പിന്നെ ആചമനം ഒരുപാട് പറഞ്ഞു കൊടുത്തു, ഒരുപാട് മന്ത്രങ്ങൾ ചൊല്ലണം, ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ ആ അമ്മ പേടിച്ചിട്ട് അതൊക്കെ ചെയ്യാൻ തുടങ്ങി. ഞാൻ ചെയ്യുന്നത് ഇത്രയും നാൾ അപരാധമായി പോയില്ലേ, അപ്പൊ ഞാൻ അത് ചെയ്യാം ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ അമ്മ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പം ജഗന്നാഥ് ഇങ്ങനെ വന്ന് വെയിറ്റ് ചെയ്യും. എത്ര സമയമായി. ഒരിക്കൽ വന്ന് നോക്കുമ്പോ അമ്മ അടിച്ചു വരുന്നു. പിന്നെ അമ്പലത്തിൽ പോയി. തിരിച്ചു വന്ന് ആദ്യം പോയി നോക്കുമ്പോഴേക്ക് അമ്മ കുളിക്കാൻ പോയി. പിന്നെയും തിരിച്ചു വന്ന് നോക്കുമ്പോഴേക്ക് അമ്മ മന്ത്രം ജപിക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. അവസാനം അമ്മ കിച്ചടി ഉണ്ടാക്കുന്ന ഭാവം വരെ മാറിപ്പോയി. അമ്മ പേടിച്ചോണ്ട് കിച്ചടി ഉണ്ടാക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ അമ്മയുടെ ഭാവം വേറെന്തൊക്കെയോ ആയിപ്പോയി. ഭഗവാനെ കൊടുക്കണം എന്നുള്ള ആ ഒരു ഭാവേ മാറി എന്തൊക്കെയോ രീതിയിൽ ഉണ്ടാക്കി തുടങ്ങി. ഭഗവാനെ തീരെ
ഒരു സംതൃപ്തിയില്ല. എന്നിട്ടും ഭഗവാൻ സ്വീകരിച്ചു, കാരണം അമ്മയല്ലേ. അങ്ങനെ സ്വീകരിച്ചിട്ട് ആ സമയത്തോ ജഗന്നാഥ് പുരിയിൽ അവിടെ ശംഖൂതി, അതായത് പൂജാരി നട തുറക്കാനായി. അപ്പൊ നട തുറന്നിട്ട് ഭഗവാനെ കണ്ടില്ലെങ്കിൽ പ്രശ്നല്ലേ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു, വേഗം കിച്ചടി കഴിച്ചിട്ട് ഓടി, അമ്പലത്തിലേക്ക് ഓടിയിട്ട് അവിടെ ഇങ്ങനെ പൂജാരി നട തുറക്കുമ്പോഴേക്കും ഭഗവാൻ അവിടെ പോയി നിന്നു. പക്ഷെ ഭഗവാൻ മുഖം കഴുകാൻ മറന്നുപോയി. അപ്പൊ അവിടെ കുറച്ച് കിച്ചടി ഇവിടെ ഇങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നു വായിന്റെ അവിടെ. അപ്പൊ പൂജാരിക്ക് അതിശയായി പോയി, എന്താ ഇത് കിച്ചടിയോ, ഞാൻ കിച്ചടിയൊന്നും നിവേദിച്ചില്ലല്ലോ, ഇതെങ്ങനെയാ ഇത് ഭഗവാന്റെ മുഖത്ത് വന്നത്. എന്നിട്ട് ആ പൂജാരിക്ക് എന്ത് ചെയ്യണം എന്ന് അറിയില്ല. എന്നിട്ട് പിന്നെ ഭഗവാനെ ക്ലീൻ ചെയ്തൊക്കെ കൊടുത്തു. അപ്പൊ ജഗന്നാഥ് പുരിയിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഭഗവാൻ പൂജാരിമാരുടെ സ്വപ്നത്തിൽ വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ഭഗവാൻ എന്താ വേണ്ടെന്നൊക്കെ. അപ്പൊ അന്ന് രാത്രി ആ പൂജാരിയുടെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു അമ്മയുണ്ട് കർമ്മബായി, നല്ല രീതിയിൽ പ്രസാദം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു പൂജാരി അവിടെ വന്ന് എല്ലാം നശിപ്പിച്ചു. പോയി പറയണം ആ പൂജാരിനോട് അവിടെ നിൽക്കാൻ പാടില്ല, പോയോ എന്റെ അമ്മ എന്നെ സ്നേഹത്തോടെ ഉണ്ടാക്കുന്നത് മാത്രമേ എനിക്ക് മതി, ഈ റൂൾസ് റെഗുലേഷൻസും ഈ എന്താ പറയാ ഇതൊന്നും എനിക്ക് വേണ്ട, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ആ ഭാവമാണ് വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പൂജാരി പോയിട്ട് ആ പൂജാരിയോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കരുത്, അത് വാത്സല്യ പ്രേമത്തിലെ ഭാവമാണ്, നിങ്ങൾക്ക് അത് മനസ്സിലാവില്ല, നിങ്ങൾ ഇവിടുന്ന് പോണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ ആദ്യം നന്നായിട്ട് കിച്ചടി കിട്ടാൻ തുടങ്ങി. അപ്പൊ ഒരു ദിവസം പൂജാരി ആദ്യം നട തുറക്കുമ്പോൾ ഭഗവാന്റെ കണ്ണിലൊക്കെ കണ്ണീരുണ്ടായി. അന്ന് കിച്ചടിയും കിട്ടിയില്ല. അപ്പം പൂജാരി ചോദിച്ചു, എന്ത് പറ്റി, കിച്ചടി കിട്ടിയില്ലേ, ഇന്നെന്താ കരയുന്നത്? അപ്പൊ പറഞ്ഞു, കർമ്മബായി മരിച്ചുപോയി, അവര് ദേഹം വിട്ടു, അവരുടെ ആത്മാവ് പോയിന്ന്. ഭഗവാൻ കരയാ. അപ്പൊ പൂജാരി ചോദിച്ചു, അങ്ങല്ലേ ജഗന്നാഥല്ലേ, ജഗത്തിന്റെ നാഥനായ അങ്ങക്ക് എങ്ങനെ ഒരു ഭക്തൻ അത് അവരുടെ ജീവൻ നിലനിർത്താൻ പറ്റില്ലേ? അപ്പൊ ഭഗവാൻ പറഞ്ഞു, എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളവരെ ഞാൻ വേഗം കൊണ്ടുപോകും. എന്തുകൊണ്ടാ, എനിക്ക് അവരെ ഈ ഭൗതിക ലോകത്ത് കഷ്ടപ്പെടുന്നത് കാണാൻ പറ്റില്ല, ഞാൻ മോക്ഷം കൊടുത്ത് അമ്മയെ എന്റെ ധാമിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അതാണ് ആ കഥ. അപ്പം ഭഗവാൻ നമ്മുടെ എന്ത് രീതിയിൽ ബാഹ്യമായിട്ടുള്ള ശുചിയോ ശരീരത്തിലെ ശുചിയോ എന്നല്ല ഭഗവാൻ നോക്കുന്നത്, ആന്തരികമായിട്ട് നമ്മുടെ മനസ്സിൽ എങ്ങനെ നമ്മൾ എന്ത് ഭാവത്തിൽ അത് ഓഫർ ചെയ്യുന്നു എന്നുള്ളതാണ് ഭഗവാൻ നോക്കുക. ഭാവഗ്രാഹി ജനാർദ്ദനാണ് ഭഗവാൻ. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി ജോയിൻ ചെയ്തതിൽ. അമ്മിണി മാതാജിക്ക് ചെറിയ തിരക്കുണ്ട്, അതുകൊണ്ടാ നാളെ മാതാജി വരും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനീഭ്യോ വൈഷ്ണവീഭ്യോ നമഃ.